നബിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്ന് കൂട്ടർ നാളെ മഹ്ശറിൽ കേറിക്കേണ്ടി വരും. അത്രേ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ നാളെ പടച്ചറബിന്റെ ദർബാറിൽ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു അവരോട് കരുണയോടുകൂടി സംസാരിക്കുകയില്ല. വലായമുറു ഇലൈഹിം കരുണയുടെ നോട്ടം അള്ളാഹുവരിലേക്ക് നോക്കുകയില്ല. വലാ യുസക്കീഹിം അവരെ അള്ളാഹു പരിശുദ്ധിപ്പെടുത്തുകയില്ല. വേദനാജനകമായ ശിക്ഷയാണ് അവർക്കുള്ളത് എന്ന് ഹബീബായ റസൂലുള്ളാഹി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവാണ്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആലാനു നബി തങ്ങളെ പറയുന്നത് കേട്ടപ്പോൾ ഉടനെ നബിയോട് പറയുകയാണ്, ഹബൂ ഖസറു യാ റസൂലല്ലാഹ് പരാജയപ്പെട്ടല്ലോ നബിയേ, പരാജയപ്പെട്ടല്ലോ നബിയേ. ആ മൂന്ന് കൂട്ടർ തീർച്ചയായും പരാജയത്തിന്റെ പടുകുഴിയിൽ അകപ്പെട്ടല്ലോ നബിയേ. മൻഹും യാ റസൂലല്ലാഹ് ആരാണ് ആ മൂന്ന് കൂട്ടർ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, ആദ്യമായി പ്രവാചകൻ പറഞ്ഞത് അൽ മുസ്ബിലൂ നെര്യാണിക്ക താഴെ വസ്ത്രം ധരിക്കുന്നവനാണ്. നെര്യാണിക്ക താഴെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരില്ലയോ? പാടില്ല പാടില്ല. നാളെ പടച്ചറബിന്റെ ദർബാറിൽ അല്ലാഹുവിന്റെ കോടതിയിൽ പ്രത്യേകമായ ശിക്ഷയാണ് ശിക്ഷയാണ്. വലഹും അദാബുൻ അലീം പടച്ചറബ് വേദനാജനകമായ ശിക്ഷ അവർക്ക് നൽകുമേ എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പാൻസ് ധരിക്കുന്ന ചെറുപ്പക്കാർ, തുണി ഇപ്പോഴും നിലത്തൂടി വലിച്ചഴച്ചുകൊണ്ട് നടക്കുന്ന യുവാക്കൾ, പ്രായം ചെന്നവർ എത്ര വാല് പറഞ്ഞാലും കേൾക്കാതെ അത് ജീവിതത്തിൽ അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവര് നാളെ മഹ്ശറിൽ കേറിക്കേണ്ടി വരും. വലഹും അദാബുൻ അലീം എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. വേദനാജനകമായ ശിക്ഷയാണ്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. സംഭവമൊന്നുമില്ല, ദുനിയാവിൽ കുറഞ്ഞ കാലയളവിൽ ജീവിച്ചിട്ടുള്ളൂ. ആ സമയത്ത് നെര്യാണിക്ക് താഴെ വസ്ത്രം ധരിച്ചു നടന്നു. അതുകൊണ്ട് ആഹ്റത്തിൽ വലിയ ശിക്ഷ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹുവെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നരകീയ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ. വേദനാജനകമായ ശിക്ഷയെന്ന് പറഞ്ഞത് നരകത്തെ കുറിച്ചാണ് എങ്കിൽ, നരകത്തിൽ അദാബാണ് എങ്കിൽ, നഊദു ബില്ലാ, അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഭയങ്കരമാണ്, ഭയങ്കരമാണ് നരകം എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അനുയായികൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നബിയേ നബിയേ, നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയെ കുറിച്ചൊന്ന് പറഞ്ഞു തരണേ റസൂലേ. ഏറ്റവും വലിയ ശിക്ഷ ഒന്ന് പറയണേ റസൂലേ. നരകത്തിൻ്റെത് ഇവിടെ ശ്രദ്ധിക്കണേ, ഇവിടെ ശ്രദ്ധിക്കുക. നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ സ്വഹാബത്ത് ചോദിച്ചു വന്നൊരിക്കൽ. വിവിധങ്ങൾ പറഞ്ഞു, നരകത്തിലെ വലിയ ശിക്ഷ ഞാൻ പറഞ്ഞു തരൂല, നരകത്തിലെ ഏറ്റവും ചെറുത് പറഞ്ഞു തരാം. വലുത് നിങ്ങൾക്ക് കേട്ടിരിക്കാൻ താങ്ങാൻ പറ്റൂല, നിങ്ങൾക്ക് അതിനുള്ള ശക്തിയില്ല. സയ്യിദുന റസൂലുള്ളാഹി സഹാബത്തിനോടാണ് പറയുന്നത്, അവരാണ് ഈമാനുള്ള ആളുകൾ. നമുക്ക് എന്ത് പറഞ്ഞാലും താങ്ങാനുള്ള ശേഷിയുണ്ട്, ഒരു കുഴപ്പമില്ല. കാരണം ഈമാൻ അല്ലെ, ഈമാൻ യസീദ് വൈങ്കുസു എന്ന് സഹീഹുൽ ബുഖാരിയിൽ ബാബ് ഇട്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. കോലത്തിലാണ് നമ്മുടെ അവസ്ഥ. കുറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെയും കൂടും, പിന്നെയും കുറയും, പിന്നെയും കൂടി. ഇതന്നെ അള്ളാഹു കാമിലായി ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉറക്കാമീൻ പറയും, അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഈ ഒരുമിച്ചൂടൽ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾ ഈ നൽകുന്ന സദഖകൾ നീ സ്വീകരിക്കണേ അല്ലാ,
ബാക്കി വെച്ച സമ്പത്തിൽ വർദ്ധനവ് നൽകണേ അല്ലാ, ഹലാലായ സാമ്പത്തികം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുള്ളവരുണ്ട് പരിപൂർണ ശമനം നൽകണേ അല്ലാ, ശരീരത്തിന് നീ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായസ് നസീബാക്കണേ അല്ലാ, സാലിഹീങ്ങളാകുന്ന മക്കളെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ, നൽകിയിട്ടുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ഹാബിദീങ്ങളും ഹാഫിദീങ്ങളും ആക്കണേ അല്ലാ. അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക, നരകത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ ചോദിച്ചു വന്ന സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നരകത്തിലെ ഏറ്റവും ചെറുത് പറഞ്ഞു തരാം. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, നല്ല ശ്രദ്ധയുണ്ടാവണം. പലതും ബന്ധിപ്പിച്ചാണ് ഞാൻ പോകുന്നത്. തിരിച്ചു വരുമ്പോ ഓ ഇതെന്താന്ന് കണക്ഷൻ ഇല്ലാതെ എന്ന് വിചാരിക്കരുത്, ഞാൻ തിരിച്ചു വരും, നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ചിരുന്നാ മതി. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷന പറഞ്ഞു തരാം സ്വഹാബ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിന്റെ ഏറ്റവും ചെറിയ ശിക്ഷ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്. ഇന്നഹുവന അഹ്ലിന്നാരി അഗാബാ മല്ലഹു നഅലാനി വശറാഖാ തങ്ങൾ നരകത്തിന്റെ ഏറ്റവും ചെറിയ ശിക്ഷയെ കുറിച്ച് തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്. നരകത്തിന്റെ ഏറ്റവും ചെറിയ ശിക്ഷ ഏതെന്നറിയുമോ സാമ്പത്തേ? നരകത്തിലേക്ക് കടന്നാലുടനെ ജബാനിയാക്കളാകുന്ന ശിക്ഷയുടെ മലക്കുകൾ തീയിനാൽ പടയ്ക്കപ്പെട്ട രണ്ട് ചെരുപ്പ് അവന്റെ കാലിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. പടക്കപ്പെട്ടതാകുന്ന ബാത്റൂമിലേക്ക് നീ കടന്നു ചെല്ലുമ്പോ നീ ബാത്റൂമിൽ തോയിലേറ്റിൽ ധരിക്കുന്നതായ രണ്ട് വള്ളികളുള്ള ഹവായി ചെരുപ്പ് നീ കണ്ടിട്ടില്ലയോ സഹോദരി? നീ പരിചയപ്പെട്ടിട്ടില്ലയോ സഹോദരാ? രണ്ട് വള്ളികളുള്ള അത്തരത്തിലുള്ള ചെരുപ്പ്, തീയാൽ പടക്കപ്പെട്ട ചെരുപ്പ് നിന്റെ കാലിലേക്ക് ഇട്ടുതരുകയാണ്. ആശ്ചര്യപ്പെട്ട കാരണത്താൽ അതിന്റെ ചൂടിന്റെ പ്രഭ വരുവയാണ്, അവന്റെ മുട്ടിലൂടെ കടക്കുകയാണ്, അവന്റെ തൊടയിലൂടെ കടന്നു വരുവയാണ്, അവന്റെ ആമാശയത്തിലൂടെ കടന്നു വരുവയാണ്, അവന്റെ തലച്ചോറിനുള്ളിലേക്ക് അതിന്റെ ചൂട് കടന്നു വരുമത്രേ. തലച്ചോറ് വെന്തുരുകി പുറത്ത് ചാടുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയാണ്, നരകത്തിലെ വലുത് കേൾക്കാൻ കഴിയില്ല സാബ, നരകത്തിലെ ഏറ്റവും ചെറുതാണ് പറയുന്നത് സാബത്തെ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ചെറിയ ശിക്ഷ പെട്ടപ്പോൾ തന്നെ സഹാബത്തിൽ പലരും വാവിട്ട് നിലവിളിക്കുകയാണ്. നരകം ഇത്ര വലിയ പ്രയാസമാണോ? അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പറയുകയാണ്, അല്ലാഹുമ്മ അജ്റനാ മിനന്നാർ, പടച്ചറപ്പേ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ. യുഹ്ലാ മിൻഹാ ദിമാഹു കമാ യഹ്ലിൽ മിർജലു, കറിവെക്കുന്ന ചട്ടിയിലെ കണ്ണ ഒഴിക്കുമ്പോ അതിലിതാ കടുകിടുമ്പോ പൊട്ടിത്തെറിക്കുന്നത് പോലെ നിന്റെ ചെരുപ്പ്
ചെരുപ്പിന്റെ ചൂടിന്റെ കാരണമട്ടാല് നിന്റെ കാലിലേക്ക് നീയിട്ട ചെരുപ്പിന്റെ ചൂടിന്റെ കാരണത്താല് നിന്റെ തലച്ചോറ് വെന്തുരുകി പുറത്ത് ചാടുമേ ചാടുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഇതാണെന്നിരിക്കെ ആ നരകത്തിലേക്ക് കടക്കാൻ കഴിയുമോ സഹോദര? മൂന്ന് കൂട്ടർ നാളെ മഹ്ശറിൽ ഖേദിക്കേണ്ടി വരുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ആരാണ് നബിയേ, ആരാണ് നബിയേ? വേദനാജനകമായ ശിക്ഷയേറ്റ് വാങ്ങേണ്ടവർ അവര് പരാജയപ്പെട്ടല്ലോ നബിയേ, അവർ പരാജയപ്പെട്ടല്ലോ നബിയേ. ആരാണ് എന്ന് അബൂദറുൽ ഗിഫാരി തങ്ങള് നബി തങ്ങളോട് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് കൊടുത്ത മറുപടി നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന പുരുഷനാണ്. സ്ത്രീകളോടല്ല ഈ അധ്യാപനം, സ്ത്രീകൾ നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കണമെന്നാണ് നബി തങ്ങൾ പറഞ്ഞില്ലയോ? അല്ലയോ സ്ത്രീ സമൂഹമേ, സ്ത്രീ സമൂഹമേ, സ്ത്രീകളെ നിങ്ങൾ 3-4 ഇട്ടുകൊണ്ട് റോഡരികൾ കറങ്ങരുത്, ബീച്ച് റോഡുകൾ കറങ്ങരുത്, പല പുരുഷന്മാര് നിൽക്കുന്ന സ്ഥലത്ത് കടക്കരുത്. നിങ്ങൾ ഒരിക്കലും നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കാതെ അന്യ പുരുഷന്റെ മുന്നിൽ നിലകൊള്ളരുത്. നിര്യാണിക്ക് താഴോട്ട് ഒരു ചാൺ വസ്ത്രം താഴ്ത്തീരണേ. ഉടനെ സ്വാബത്ത് നബിയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, ഞങ്ങളുടെ ഭാര്യമാര് ഒട്ടകത്തിന്റെ പുറത്ത് കയറുന്നവരാണ്, ഞങ്ങൾക്കാകെയുള്ള വാഹനം ഒട്ടകമാണ്, ഒട്ടകക്കട്ടിലേക്ക് അതിന്റെ ഹൗദജിലേക്ക് അതിന്റെ കൂടാരത്തിലേക്ക് ഞങ്ങളുടെ ഭാര്യമാരെ കാലെടുത്ത് വെക്കുമ്പോ താഴെ നിന്നവർ ചവിട്ടുപടിയിലേക്ക് കയറുമ്പോ അവരുടെ കാൽഭാഗം അവരുടെ കണങ്കാലിനെ താഴോട്ട് അന്യ പുരുഷന്മാരെ കാണാൻ ചാൻസ് ഉണ്ട്. നബിയെ ഒരു ചാൻ താഴ്ത്തിയിട്ടാലും, ഒരു ചാൻ വസ്ത്രം താഴ്ത്തിയിട്ടാലും അന്യ പുരുഷന്മാരെ കാണാൻ ചാൻസ് ഉണ്ട് നബിയെ ഒട്ടകത്തിന്റെ പുറത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഹബീബായ നബിതങ്ങൾ കൊടുത്ത മറുപടി, പ്രിയപ്പെട്ട ഉമ്മമാര് കാതുകൊടുത്ത് കേൾക്കണേ, പഠിക്കണേ, ജീവിതത്തിൽ ഉൾക്കൊള്ളണേ, അമൽ ചെയ്യണേ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരു ചാൺ വസ്ത്രം താഴ്ത്തിയിട്ടാൽ അന്യരാകുന്ന പരപുരുഷന്മാരെ കാണാൻ ചാൻസ് ഉണ്ട് എങ്കിൽ പെങ്ങളെ, പെങ്ങളെ, ഒരു മുഴം കൂടി താഴ്ത്തിയിരണേ. ഇത് പഠിപ്പിച്ച പ്രവാചകനാണ് ഹബീബായ റസൂലുള്ളാഹി. ആ പ്രവാചകന്റെ അനുയായികളാകുന്ന പ്രിയപ്പെട്ട വിശ്വാസികളിൽ മുസ്ലിം സഹോദരിമാര് നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കണം, ഇസ്ലാമിക നിയമം അതാണ്. ഷാഫി മദ്ഹബിൽ ഉലമാക്കൾ ഏറ്റവും തയ്യിദാക്കി പറഞ്ഞിട്ടുള്ളതും അത് തന്നെയാണ്. പുരുഷന്മാരുടെ വിഷയമാണ് ഇവിടെ പറയുന്നത്. നെരിയാണിക്ക് താഴോട്ട് വസ്ത്രം ധരിച്ചാൽ അല്ലയോ സഹോദര, നാളെ നീ മഹ്ശറിൽ ഖേദിക്കേണ്ടി വരുമേ. വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ നാളെ അവർക്കുണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. അല്ലാഹു കാത്തി രക്ഷിക്കട്ടെ. ഈ വയത് കെട്ടിട്ടും ഇനിയും തുണിയും താഴ്ത്തിയിട്ടുണ്ട് നടക്കുന്നവനെ പിന്നെ എന്ത് പറയാൻ? അല്ലാഹു നമ്മളെ കാക്കട്ടെ, അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രായം ചെന്ന ആളുകളെ ശ്രദ്ധിക്കണം, ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണം. തുണി കൊടുത്തു കൊടുക്കുമ്പോഴേ ഈ രീതി കൊടുത്തു കൊടുക്കുക. നെരിയാണിക്ക താഴോട്ട് ചുള്ളന്മാര് ചെക്കന്മാര് ഗുണ്ടന്മാരൊക്കെ ഈ കോലത്തിലാണ് പറയാതിരിക്കുന്നവന്. അല്ലാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്താ വേണ്ടേ, കാവലി വേണ്ട, ഉറക്കാമേം പറയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, സാലിഹ്യങ്ങൾ അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കട്ടെ. نعم اللبد حريم اللسدي لولا طول جمته واسبال ازاره. ഹദീസ് പറയാണെങ്കിൽ ദസം കണക്കിന് ഓതണ്ടി വരും, സമയമില്ല വിഷയത്തിൽ നിന്ന് തെന്നു. നബി തങ്ങൾ ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞൊരു ഡയലോഗാണ്, എത്ര നല്ല മനുഷ്യനാണ് ഹുറൈമുല്ലസദി എന്ന കുട്ടി, അവൻ നെരിയാണിക്ക് താഴോട്ടുള്ള വസ്ത്രവിധാനം നടത്താതെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അവന്റെ മുടിയുടെ നീളമൊന്ന് കുറച്ചിരുന്നെങ്കിൽ അവനേക്കാൾ നല്ല കുട്ടി ഇവിടെ ഇല്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ഏതോ ഒരു സഹാബി എന്നിട്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ പറഞ്ഞു, ഡേ നിങ്ങളെ കുറിച്ച് നബിക്ക് നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്. കാരണം എന്താ, പോസിറ്റീവ് സ്ട്രോക്ക് ഇട്ടാ നബി പറഞ്ഞിരിക്കുന്നത് ഹുറൈമുല്ലസദി എന്നാണ് പറഞ്ഞത്. എത്ര നല്ല കുട്ടിയാണ് ഹുറൈമുല്ലസദി എന്ന ചെറുപ്പക്കാരൻ. രണ്ട് കാര്യം നന്നാക്കിയാൽ മതി, ഒന്നവന്റെ തുണി ഒന്ന് നെരിയാണിക്ക് മുകളിലോട്ടൊന്ന് കൊണ്ടുവന്നാൽ മതി, കണങ്കാലിന് മുകളിൽ. രണ്ട്, മുടിയൊക്കെ ഒന്ന് നീട്ടി വളർത്തുന്ന പരിപാടി നിർത്തി ഒന്ന് ശരിയാക്കി ഒന്ന് വെട്ടിയിരുന്നെങ്കിൽ അവനേക്കാൾ നല്ല കുട്ടി വേറെ ഒന്നുമില്ല. അങ്ങനെ വേണം നമ്മുടെ മക്കളെ ഉപദേശിക്കാൻ. ഇന്നിപ്പോ സ്കൂളിന്റെ സ്കൂൾ അവധി നടക്കുന്ന സമയത്ത് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് പറഞ്ഞ ക്ലാസ്സുകളുണ്ട്, സൈക്കോളജിക്കൽ ക്ലാസ്സുകൾ. ഇതൊക്കെ നടത്തുന്നവരൊക്കെ ഏതാ പഠിച്ചേക്കുന്നത്? ഇതുപോലുള്ള ഹദീസുകളുടെ അർത്ഥങ്ങളും ആ ചിന്തകളിൽ നിന്ന് ഉടലെടുത്ത സംഭവവികാസങ്ങളാണ്. ആര് പറഞ്ഞത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്, നബിയുടെ ശൈലിയാ. നമ്മൾ മക്കളെ ഉപദേശിക്കുമ്പോ അങ്ങനെ വേണം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടി മാർക്ക് ലിസ്റ്റ് കൊണ്ടുവന്നു, 100-ൽ അവന് 87 മാർക്ക്. അവനെ ശാസിക്കുന്നതിന് പകരം, മോനെ അൽഹംദുലില്ലാ 87 മാർക്ക് എന്റെ പൊന്നുമോ വാങ്ങിച്ചല്ലോ, ഒരു നല്ലൊരു ഉമ്മയൊക്കെ കൊടുത്ത് ചുംബനമൊക്കെ കൊടുത്ത് ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം അവൻ ആ ബാക്കി മാർക്ക് കൂടി വാങ്ങും. 13 മാർക്ക് കൂടി വാങ്ങിച്ച് 100-ൽ 100 തന്നെ വാങ്ങും ഇൻഷാല്ലാ. അള്ളാഹു എന്നെ പൊന്നുമോൻ അനുഗ്രഹിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചു വിട്ടാൽ അടുത്ത പ്രാവശ്യം മകൻ പരിശ്രമിക്കും. ബാക്കി എവിടെ പോയടാ 13 ഹയവാനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോ 100-ൽ 13 മാത്രമേ ഉള്ളൂ, ബാക്കി 87 ഇല്ല. അതാണ് നമുക്ക് പറ്റിയ തെറ്റ്. നമ്മളൊരു പോസിറ്റീവ് സ്ട്രോക്ക് കുട്ടിക്ക് ആദ്യം ഇട്ടുകൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ജീവിതം പഠിക്കുന്ന നബിയുടെ ശൈലിയാണത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞ ഈ ഡയലോഗ് ഹുറൈമുൽ അസദി എന്ന ചെറുപ്പക്കാരന്റെ കാതിലേക്ക് എത്തുകയാണ്. അദ്ദേഹം കത്തിയെടുക്കുകയാണ്, കത്രിക എടുക്കുകയാണ്, തന്റെ രണ്ട് ചെവിക്കുറ്റി നോക്കി മുടി മുറിക്കുകയാണ്, നന്നാവാ തുനിയുകയാണ്. നിര്യാണിക്ക് മുകളിലോട്ട് കണങ്കാല് വരെ വസ്ത്രം ഉയർത്തി വെച്ചു കൊണ്ടുടുക്കുകയാ. അൽഹംദുലില്ലാ, മരണം വരെ ആ നില തുടർന്നു എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയാ. അതൊക്കെയാണ് പരിവർത്തനം. അതുപോലെ നമ്മളും പറയാണ്, ചെറുപ്പക്കാര് എത്ര നല്ല മക്കളാണ്. ആ മുടിയൊക്കെ ഒന്ന് വെട്ടി ആ ക്രോപ്പ് ചീരൊക്കെ നിർത്തി നല്ല മുടിയൊക്കെ ഒന്ന് റാഹത്താക്കി വെക്കുകയും അതോടൊപ്പം തന്നെ നിര്യാണിക്ക് മുകളിലോട്ട വസ്ത്രം ഒന്ന് കൊണ്ടുവരികയും ചെയ്താൽ നിങ്ങളെ പോലെ നല്ല മക്കൾ വേറെ ഇല്ല. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആളെ മുടി വെട്ടാൻ പോവില്ല എന്നുള്ള നോക്കാല്ല, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഈമാനുള്ളവരാണെങ്കിൽ ഇൻഷാല്ലാ നന്നാവും, അല്ലാഹു തൗഫീഖ് തരട്ടെ. അടുത്തൊരു വർഷത്തിലേക്ക്, നമ്മുടെ രീതിക്കല്ലെങ്കിലും അടുത്തൊരു കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. പലരും ഈ സമയത്ത് കള്ളുകുടിച്ച് കൂത്താടുന്ന ആളുകൾ വരെ നമുക്കിടയിൽ ഉണ്ടാകാം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ രാവ് ആഘോഷ തിമിർപ്പില്ല കൊണ്ടുവരുന്നവരുണ്ടാകാം. മുസ്ലിം ചെറുപ്പക്കാർ തന്നെ എത്ര ആളുകളുണ്ട് ലഹരി നുണഞ്ഞുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടുത്തുന്നവർ. അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാത്തി രക്ഷിക്കണേ അല്ലാ. മരണം വരെയും ഒരൽപ്പം പോലും ലഹരി നുണയാതെ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും സന്താന പരമ്പരകളെയും നീ കാത്തി രക്ഷിക്കണേ അല്ലാ, നീ കാത്തി രക്ഷിക്കണേ അല്ലാ. മദീനയിൽ ഏതോ ഒരു തെരുവിൽ ഏതോ ഒരു സ്ഥലത്തൊരു കള്ളിന്റെ വീപ്പ് മറിഞ്ഞവത്രേ. ആ കള്ളിന്റെ വീപ്പ് മറിഞ്ഞത് ഒരു പുൽമേടയിലേക്കാണ്. ആ പുൽമേട വന്നുകൊണ്ട് ഏതോ ഒരു ആട്ടിമ്പറ്റം കടിച്ചുവത്രേ. അതുകൊണ്ട് മരണം വരെ അജമാംസം കഴിക്കാതെ ആടുമാംസം കഴിക്കാതെ നിലകൊണ്ട അലിയുൻ കറമല്ലാഹു വജ്ഹവേ, പറന്നു പോകരുതേ ചെറുപ്പക്കാരാ. എന്താ പറഞ്ഞത്? മദീനയിൽ ഏതോ ഒരു തെരുവിൽ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു പുൽമേടയിൽ ഏതോ ചില ആട്ടിമ്പറ്റങ്ങൾ വന്നു. അത് വന്ന് നിൽക്കുന്ന സമയത്ത് അവിടെ ആ പുൽമേടയിലേക്ക് ഒരു കള്ളിന്റെ വീപ്പ് മറിഞ്ഞു. ഇപ്പൊ ഇവിടെ പുല്ലുണ്ട്, ഇപ്പൊ ഈ ചെടിച്ചട്ടി ഇതിലേക്ക് കുറച്ച് കള്ള് വീണെന്ന് വിചാരിക്കും. ആ ചെടി വന്നിട്ട് ഏതോ ചില ആട്ടിമ്പറ്റങ്ങൾ വന്ന് കഴിച്ചു, ആ ഭാഗത്തെ പുല്ലുകൾ വന്ന് കഴിച്ചു എന്ന് ഇദ്ദേഹത്തിന്റെ അടുക്കൽ അറിവ് കിട്ടി. ആരുടെ അടുക്കൽ? ആരുടെ അടുക്കൽ? അലി റളിയല്ലാഹുവിന്റെ അടുക്കൽ. ഉറക്കെ പറയിൻ, അലി റളിയല്ലാഹുവിന്റെ ഉറക്കെ. അനക്കം ഇല്ലല്ലോ, എന്താ സംഭവിച്ച്? എന്ത് പറ്റി? നരകത്തിന്റെ ആ ചെറിയത് കേട്ടപ്പോ നിങ്ങള് സമിച്ച. അലി റളിയല്ലാഹു തആലാൻഹുവിന്റെ അടുക്കൽ ആരോ വന്നുകൊണ്ട് പറഞ്ഞു, സഹോദരാ, മദീനയിൽ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു കള്ളിന്റെ വീപ്പ് മറിഞ്ഞു അത്രേ. സത്യമായ വാർത്തയാണ്.
പക്ഷേ ആ കള്ളിന്റെ വീപ്പമറിഞ്ഞ സ്ഥലമറിയില്ല, ഏത് പുൽമേടയിലാണ് വീടതെന്നറിയില്ല, ഏത് ആട്ടിമ്പറ്റമാണ് കഴിച്ചതെന്നറിയില്ല. പക്ഷെ ജീവിതാവസാനം വരെ പിന്നാടിന്റെ ഇറച്ചി മഹാനായ അലി റളിയല്ലാഹു അൻഹു കഴിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഞാൻ കഴിക്കാൻ പോകുന്ന ആ ആട് ഒരുപക്ഷെ ഈ പുൽമേടയിലെ കള്ള് മറിഞ്ഞതാകുന്ന പുൽമേടയിലെ പുല്ലങ്ങാണം കഴിച്ചിട്ടുള്ളതാണോ എന്ന് പേടിച്ച് അജമാസം പോലും പിന്നീട് മരണം വരെ വേണ്ടെന്ന് വെച്ച് സൂക്ഷ്മത വെച്ചതാകുന്ന അലി റളിയല്ലാഹു അൻഹു നമ്മൾ മനസ്സിലാക്കണം. നമ്മളാണെങ്കില് അന്ന് മറിഞ്ഞതാണെങ്കിലും ഇവിടുന്ന് മദീനത്തേക്ക് അവിടെ ചെന്നിട്ട് അവിടെ ചോദിക്കും, ആചാര്യ ഇവിടെ എങ്ങാണ്ട് പുല്ല് മറിഞ്ഞെന്നോ എന്തോ ഒരു കള്ളു മറിഞ്ഞു, ആ പുല്ലിച്ചിരിച്ച് എത്തിക്കൊണ്ട് പോകാനായിരുന്നു, നമുക്ക് വെള്ളത്തിൽ ഐസ് ഇട്ട് കുടിക്കാനായിരുന്നു. അള്ളാഹു മുളക്കാക്കട്ടെ, അത് ഇച്ചിരി കൊണ്ടുപോകാൻ വേണ്ടി വന്നാന്ന് പറയും അല്ലേ. അതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതം എവിടെ എത്തി? അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. നമുക്ക് തന്നെ ഒരു വിഷയമുള്ള കേസല്ല. എവിടെയെങ്കിലും സ്വല്പം കിട്ടുമെങ്കിൽ അള്ളാ മലബാർ ഭാഗത്തേക്ക് സ്ഥലം ഞാൻ പറയുന്നില്ല. ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്കും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി മരണപ്പെട്ടു പോയി. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല, ഈ സമയം വെച്ചുകൊണ്ട് മാത്രം ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. കള്ളുകൂടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി മരണപ്പെട്ടു. എങ്ങനെയാണ് മരിച്ചത് എന്ന് ചോദിക്കുമ്പോ, ഇടക്ക് നമ്മുടെ ഈ മലബാർ ദേശത്തൊക്കെ ഇറങ്ങിയിരുന്ന ഒരു സ്റ്റാമ്പ്, ആ സ്റ്റാമ്പ് നാവിനടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച അതിന്റെ എഫക്റ്റ് നിൽക്കും. നാക്കിനടിയിൽ എടുക്കരുതെന്നുള്ളൂ, ഒരു സൈഡിലങ്ങ് ഇട്ടേച്ചാൽ മതി. ഒരു മിഠായി കിടക്കുന്നത് പോലെ, ഒരു വിക്സിന്റെ മിഠായി ഇടുന്നത് പോലെ നാക്കിനടിയിൽ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിച്ചു വെച്ചാൽ മതി. ചെറിയൊരു സ്റ്റാമ്പാണ്, ആ സ്റ്റാമ്പ് വെച്ചിരുന്നാൽ ഒരാഴ്ച അതിന്റെ എഫക്റ്റ് നിൽക്കും. ലഹരിയാണ്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അപ്പൊ ഈ കുട്ടിയെ ഇതിന്റെ മാഫിയക്കാർ ഒരു ഏജന്റ് ആക്കി. കുട്ടി ആദ്യത്തെ ഒരാഴ്ച ഇങ്ങനെ രുചിച്ചു നോക്കി, ഇങ്ങനെ ഉണ്ട് സംഭവം നോക്കിയപ്പോ കൊള്ളാം, നല്ല രസമുണ്ട്, എല്ലാ ക്ലാസ്സും നല്ലപോലെ തിരിയുന്നുണ്ട്. ഫുള്ള് ലഹരിയിലായി നടന്നു. അടുത്ത ആഴ്ച അവൻ വെച്ചപ്പോഴത്തേക്കും ഒന്നിന് പകരം രണ്ടെണ്ണം വെച്ചു. കൊച്ചുകുട്ടിയല്ലേ, ശരീരത്തിലേക്ക് ഓടുന്നതാകുന്ന ബ്ലഡ് ക്ലോട്ടായി കുട്ടി മരണപ്പെട്ടു പോയി. നല്ല സ്വാധീന ശേഷമുള്ള ഒരു കുടുംബമായതുകൊണ്ട് അത് പുറം ലോകം അത്ര വലിയ വിഷയമായി അറിഞ്ഞിട്ടില്ല. അള്ളാഹു കുട്ടിക്ക് പുറത്തു കൊടുക്കട്ടെ, നമ്മള് ദ്വാരക്കാണ്. അള്ളാഹു ചെയ്യാൻ പറ്റും. മുസ്ലിം കുട്ടിയാണ് മരണപ്പെട്ടു പോയി കുട്ടി. ഈ സ്റ്റാമ്പ് ഇത് രണ്ടെണ്ണം എടുത്ത് നാവിനടിയിൽ വെച്ചു, ഒന്ന് അപ്പുറം ഇരിക്കട്ടെ, ഒന്ന് ഇപ്പുറം ഇരിക്കട്ടെ. അള്ളാ സംഭവം ബ്ലഡ് കോട്ടായി, ജാമായി. കുട്ടിക്ക് ബ്ലഡിന്റെ സർക്കുലേഷൻ ഇല്ല, പെട്ടെന്ന് തന്നെ അറ്റാക്ക് പോലെ വന്ന് മരണപ്പെട്ടു പോയി. എവിടെ എത്തി ലോകം ചിന്തിക്കും. കൊച്ചുകുട്ടികൾ പോലും ലഹരിക്കടിമയല്ലേ? കൊച്ചുകുട്ടികളെയല്ലേ ഇന്ന് അതിന്റെ മാഫികളായ ആളുകൾ കാണുന്നത് തന്നെ? അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഇപ്പൊ പല ആളുകളും സിഗരറ്റിന്റെ കച്ചവടമാണ്, ചെറുപ്പക്കാരൊക്കെ ഗൾഫിലേക്ക് പോവാ, ദുബായിക്ക് പോകുന്നു തിരിച്ചു വരുന്നു, ഖത്തർക്ക് പോകുന്നു തിരിച്ചു വരുന്നു, അബുദാബിക്ക് പോകുന്നു തിരിച്ചു വരുന്നു. എന്താ പരിപാടി? അതിങ്ങനെ മിനിറ്റ് ആഴ്ച ഇങ്ങനെ പോയി പോയി നിൽക്കുക. അങ്ങനത്തെ ആളുകൾ ഏയ് എന്താ പരിപാടി? എന്താ സംഭവം? സിഗരറ്റ് കച്ചവടം. അവിടെ പോവാ, നല്ല പൈസക്ക് സിഗരറ്റ് വാങ്ങുക, നല്ല സിഗരറ്റ് കൂടിയ സിഗരറ്റ് വാങ്ങുക. എന്നിട്ട് നാട്ടില് വലിക്കുന്നില്ല എന്ന് പറയുന്ന ടീമുകളുണ്ടാവും, പുറമേ ഞാൻ വലിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ വരെ രഹസ്യമായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുക, നല്ല വിലക്ക് വിൽക്കുക, കാശ് സമ്പാദിക്കുക. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പരിപാടി അതാണ് ചെറുപ്പക്കാരുടെ. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഇതൊക്കെ വളരെ വലിയ വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ്. ഈ പറയുന്നത് ഹലാമും ഹലാമും ഹലാലും കൂടി കലർന്നു പോയി, ശുഭത്തായി പോയി. നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. മുൻഗാമികളുടെ ഭാര്യമാര് പറഞ്ഞിരുന്ന ഒരു ഡയലോഗ് നമ്മുടെ ഭാര്യമാരിന്ന് പറയാതെ പോയി. മുൻഗാമികളുടെ ഭാര്യമാര് അവരുടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാര് ജോലിക്ക് പോകുമ്പോ വാതിൽപ്പടിയിൽ വന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, യാ ഹബീബി, അല്ലയോ പ്രിയപ്പെട്ട പ്രിയതമ ഭർത്താവേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഹറാമായ സമ്പാദ്യം കൊണ്ടുവരരുതേ, ഹലാല് മാത്രമായിട്ട് ഈ വീട്ടിലേക്ക് കടന്നു വരാമുള്ളൂ. പത്ത്
ദിവസമല്ല, 30 ദിവസമല്ല. പാടിന്യത്തിൻ്റെതാകുന്ന വിശപ്പിന്റെ കാഠിന്യം ഞങ്ങൾ എത്രത്തോളം സഹിക്കാൻ തയ്യാറാ? പരിപൂർണമായി വിശപ്പ് സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മൂവായിരം കൊല്ലം രാവും പകലും നിരന്തരമായി കത്തിച്ചതാകുന്ന നരകമില്ലയോ? അല്ലാഹു സൃഷ്ടിച്ച നരകമില്ലയോ? ആ നരകത്തിന്റെ മേൽ ശമിക്കാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല, കഴിയുകയില്ല. വിശപ്പിന്റെ മേൽ സഹിക്കാൻ ഞങ്ങൾ റെഡിയാണ്, നരകത്തിന്റെ മേൽ ശമിക്കാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല, കഴിയുകയില്ല. നിങ്ങൾ ഹറാമ സമ്പാദിച്ചു കൊണ്ടുവന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ കൂടി അതിലൂടെ ഊട്ടി തന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കൂടി അല്ലാഹു നരകത്തിരിടുകയില്ലയോ? മാനബത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി സദഖ റസൂലുള്ളാഹി. നരകത്തിനോട് ഊട്ടപ്പെട്ടതാകുന്ന ശരീരം, ഹറാമ ഊട്ടപ്പെട്ട ശരീരം നരകവുമായി ബന്ധപ്പെട്ടതാണ് സാബ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഇന്നാ നസ്ബിറു അലൽ ജൂ വല നസ്ബിറു അലൻ നാർ. ഞങ്ങൾ വിശപ്പിന്റെ മേൽ സഹിക്കാൻ തയ്യാറായിക്കാ, ഞങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റൂല നരകത്തിന്റെ മേൽ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഹലാലായിരിക്കാം. ഇതൊക്കെ മുൻഗാമികളുടെ ഭാര്യമാര് പറഞ്ഞിരുന്നു. ഇന്ന് ഭാര്യ വന്ന വാതിക്കെ പറയുന്നത് എന്താ? രണ്ട് കോഴിക്കാല് നമുക്ക് പിള്ളേർക്ക് രണ്ട് കിൻഡർജി പോയി, ഒരു ലൈസും കൂടി റാഹത്തായിട്ട് കയറി എവിടുന്ന് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. അല്ലാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യം ഉൾപ്പെടുത്തുമാറാവും. ചിന്തിക്ക്, ഒരു രൂപ കൊണ്ടുവന്നാ മതി ഹറാമായിട്ട്. ഒരു ബക്കറ്റ് പായസം ഇവിടെ സദസ്സിൽ വിതരണം ചെയ്യാന്ന് വെക്ക, അതിലേക്ക് ഒരു കുട്ടി വന്നിട്ട് ഒരു അല്പം മൂത്രം ഒഴിച്ചോളു, എന്താ ഹുക്കും? എന്താ ഹലാസ്, മൊത്തം ഒഴിവാക്കി കളയണം. അല്ലാതെ ഒരു കൊച്ചുകുട്ടിയുടെ മൂത്രമല്ല, വലിയ മണമൊന്നുമില്ല, റാഹത്തായിട്ട് അയച്ചിട്ട് വന്ന് രണ്ട് കപ്പിട്ട് കോരി ഒഴിച്ചാൽ റാഹത്തായിട്ട് എല്ലാവരും കൊടുക്കാം. പറ്റുമോ? നീ 100,000 രൂപ സമ്പാദിച്ചാലും 1 രൂപ അതിലേക്ക് ഹറാമ് വന്നാൽ മതി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതൊക്കെ വേറെ വിഷയം, വിഷയത്തിൽ തന്നെ ഇവിടെ ശ്രദ്ധിച്ചു. 3 ആളുകൾ നാളെ മഹ്ശറിയിൽ ഇടങ്ങേറും. അതിൽ ആദ്യം പറഞ്ഞത് അൽ മുസ്ബിലു, നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവൻ. രണ്ടാമത്തത്, അതാണ് നമ്മൾ പറഞ്ഞു വന്നത്, അൽ മന്നാൻ, എടുത്തു പറയ. ഞാൻ വാപ്പാക്ക് സോറു അത് കൊടുത്തിട്ടുണ്ട്, പള്ളി കൊണ്ടുപോയി വാപ്പായ്ക്ക് അവിടെ കൊണ്ടുപോയി മക്കത്ത് കൊണ്ടുപോയി. ഞാനാണ് ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോ, അബുദാബി നിൽക്കുമ്പോ വാപ്പായ ഞാൻ എന്ത് ചെയ്ത്? പൈസ കൊടുത്തിട്ട് ഉമ്രക്ക് അയച്ചു. ഇല്ലേ, ഉമ്മായി ഞാൻ ഉമ്രക്ക് അയച്ചു. അതുകൊണ്ടൊന്നും ഒരു ഫായ്ദ ഇല്ല മോനെ, അതിനൊക്കെ കൂലി കിട്ടുമെന്നല്ല. അല്ലാതെ നീ അത് വലിയ സംഭവമാക്കി പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. ഉള്ള കൂലി ഉടുപ്പും, ഉള്ള കൂലി ഉടുപ്പും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയുകയാണ്, നാളെ മഹ്ശറ വൻസഭയിൽ വിറങ്ങലിക്കുന്ന കോടതിയിൽ കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലക്ക് മീതു നിർത്തി കത്തിയ ആളെന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അള്ളാഹു വിചാരണ ചെയ്യുന്ന ഘട്ടത്തിൽ 3 കൂട്ടര പ്രയാസമാണ്, പ്രയാസമാണ്. ആദ്യമായ പ്രവാചകൻ പറഞ്ഞത് അൽ മുസ്ലിലു, നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന മനുഷ്യനാ. രണ്ടാമതായി പ്രവാചകൻ പറയുകയാണ് വൽ മന്നാ, ഈ ദുനിയാവിൽ ചെയ്ത സദഖകൾ, ഈ ദുനിയാവിൽ കൊടുത്തു വീട്ടിയ സദഖകൾ പ്രളയം വന്നപ്പോൾ ആരെയൊക്കെ നീ സഹായിച്ചിട്ടുണ്ടോ? എടുത്തു പറയരുതേ, എടുത്തു പറയരുതേ ചെറുപ്പക്കാരാ. കാതിൽ കിടക്കുന്ന കമ്മലൂരി ദീനിന് കൊടുത്തിട്ടുണ്ടാകാ, കയ്യിൽ കിടക്കുന്ന മോതിരമൂരി കൊടുത്തിട്ടുണ്ടാകാ, ലക്ഷങ്ങൾ കൊടുത്തു വന്ന പള്ളി നീ നിർമ്മിച്ചിട്ടുണ്ടാകാ. എടുത്തു പറയരുതേ, എടുത്തു പറയരുതേ. അൽ മന്നാ, എടുത്തു പറയുന്നവൻ നാളെ പടച്ചെറുപ്പിന്റെ ദർബാറിൽ കേദിക്കേണ്ടി വരുമേ, കേദിക്കേണ്ടി വരുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷിക്കട്ടെ. ഇന്ന് എത്ര ആളുകളാ ഇന്ന് കൊടുത്തത് പബ്ലിസിറ്റി ചെയ്തില്ലെങ്കിൽ വിഷയം അല്ലാഹ് ബഹളായിരിക്കും. ഞാൻ കൊടുത്തത് അറിഞ്ഞില്ലല്ലോ, വായിച്ചില്ലല്ലോ. മുസ്ലിയാരെ മയ്യത്ത് കരിക്കും, അല്ലാഹു ആക്കട്ടെ. എന്നാ ചില സ്ഥലത്ത് പറയേണ്ടതും ഉണ്ട് കേട്ടോ. എങ്ങനെ? ഒരു ഹാജിയാര് അയാൾ കൊടുത്താലേ മറ്റുള്ളവർ കൊടുക്കുള്ളൂ, അപ്പൊ അയാളുടെ പേര് പറയണേ. എന്നാലേ ഉള്ളൂ, കരീം ഹാജി 50,000 എന്ന് പറയുമ്പോഴാണ് അതിനേക്കാൾ വലിയ കാശുള്ള ഇപ്പുറത്ത് യൂസുഫ് ഹാജി ഇരിപ്പുണ്ട്. ഹയവാൻ ഇളകണമെന്നുണ്ടെങ്കിൽ ഇയാൾ കൊടുക്കണം, അങ്ങനെയുണ്ട്. അവിടെ ഇളവ് നൽകിയിട്ടുണ്ട്, അത് അയാളുടെ കിബിറിലേക്ക് നോക്കിയിട്ടല്ല, മറിച്ച് അദ്ദേഹം നൽകിയെങ്കിലേ ആ നാടിൽ പലരും പൈസ കൊടുക്കുള്ളൂ, അതുകൊണ്ട് പറയുന്നു. അവിടെ കിബിർ ലക്ഷ്യമല്ല.
ഞാനീ പറഞ്ഞത് ഏതാ, സ്വന്തം ബാപ്പായും ഉമ്മയൊക്കെ ഹജ്ജ് ചെയ്തിട്ട് കാലിയാരെടുത്തും പള്ളിയിലെ മൂലിയാരെടുത്തും മൊല്ലിമീങ്ങൾ എടുത്തു വന്നിട്ട് പറയും, അപ്പായ നമ്മൾ ഹജ്ജിന് വിട്ടിട്ടുണ്ട് കേട്ടോ, അപ്പായ നമ്മളെ വിട്ടത് എന്റെ കാശുണ്ട് 3 ലക്ഷം രൂപ നമ്മൾ മുടക്കി വലിയ കാര്യമായി പോയി, കൂളി മൊത്തം പോയില്ലേ ഹലാസ്. അതേ സമയത്ത് അവൻ പറയുന്ന നല്ല നീയത്തിൽ എന്റെ ബാപ്പായി അതുപോലെ ഉമ്രയ്ക്ക് വിട്ടവണ് അത് പ്രത്യേകം ദ്വാരക്കണം എന്ന് പറയുന്ന ശൈലിയും മറ്റതും വ്യത്യാസമാണ്. അപ്പായ ഞാനാ വിട്ടത് 10 പേരുടെ മുന്നിൽ വെച്ചൊക്കെ പറയാ, അനിയന്മാരുണ്ടായിരുന്നു ചേട്ടന്മാരുണ്ടായിരുന്നു അവരൊന്നും മൈൻഡ് ചെയ്തില്ല, നമ്മളാണ് എല്ലാം അവർക്ക് വീട് വെച്ചു കൊടുത്തത്, നാള് സുഖമില്ലാതെ കിടന്നപ്പോ ഹോസ്പിറ്റലിൽ ഫുൾ ചെലവേറ്റെടുത്തത് ഞാനാണ്. അതൊക്കെ നീ ചെയ്യേണ്ട തന്നെയല്ലേ, നീ അവരുടെ മകനല്ലേ, നീയല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് എടുത്തു പറഞ്ഞ് നടക്കണ്ട, അവൻ ഇടങ്ങേറാണ്. 3-ാമത്തത് അതാ ഹദീസ് പറഞ്ഞപ്പോ അതുകൂടെ ഒന്ന് പറയാം. وَالْمُنْفِقُ سَلْعَتَهُ بِالْحَلِفِ الْكَاذِبِ കള്ള സത്യം ചെയ്തുകൊണ്ട് സാധനങ്ങളെ വിറ്റഴിക്കുന്നവനാണ് വിറ്റഴിക്കുന്നവനാണ്. കള്ള സത്യം ചെയ്തുകൊണ്ട് സാധനങ്ങളെ വിറ്റഴിക്കുന്നവരെ നിനക്ക് നാശമാണ് നാശമാ ഹബീബനാ ശഫീഉനാ റസൂലുള്ളാഹി വൈലുൽ ലിത്താജിരി അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഇത് സൂപ്പർ സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് മോശപ്പെട്ട വസ്തുവിനെ വിറ്റഴിക്കുന്നവരെ വിറ്റഴിക്കുന്നവരെ നിനക്ക് നാശമാണ് നാശമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി ക്രിസ്മസ് വന്നിരിക്കുക, അപ്പൊ നല്ല ഓഫറിന് വെച്ചിരിക്കുക, സംഭവം ടപ്പട്ട ഐറ്റമാണ്, പഴയ ഐറ്റമാണ്, സ്റ്റോക്ക് തീരണം, അത് കൊണ്ടുവന്നിട്ട് നല്ല സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് ക്രിസ്മസ് ഓഫർ വെച്ചിരിക്കുക, സൂപ്പർ ഐറ്റം എടുത്തോന്ന് പറയാ, ഓഫർ ഇടും, വലിയ വലിയ മാളുകളിലൊക്കെ ഓഫർ ഇടും. സംഭവം എന്താണ്, ഇതിന്റെ കാലാവധി കഴിഞ്ഞ് വാലിഡിറ്റി കഴിഞ്ഞിരിക്കുകയാണ്, അപ്പൊ സ്റ്റിക്കർ മാറ്റി ഒട്ടിച്ചിട്ട് ഹലാസ് ഒരു 6 മാസം കൂടി വാലിഡിറ്റി ഉണ്ടെന്ന് കാണിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കും, എന്നിട്ട് പറയും സൂപ്പർ സാധനം 50% ഓഫർ, ഓടി വരൂ, കേറി വരൂ, ചാടി വരൂ, എടുത്തോണ്ട് പോകൂ, ഇടങ്ങേറാവൂ, പരസ്യം ചെയ്യാം. അപ്പൊ ആൾക്കാർ ഓടി വന്നിട്ട് ഇത് എടുത്തോണ്ട് പോവാ, അവിടെ എഴുതി വെച്ചിരിക്കുന്നത് 100% ക്വാളിറ്റി, ഹലാസ് ഓടി വാ ല്ലേ, അങ്ങനെയല്ലേ ബോർഡ് വെച്ചിരിക്കുന്നത്. വൈലുല്ലിത്താജിരി ബിലാ വല്ലാ വലാ വല്ലാ, പഠിച്ചു വെക്കണേ മുസ്ലിമീങ്ങളെ ചെറുപ്പക്കാരെ, അല്ലാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, ഈമാനുള്ളവർ വിശ്വസിക്കണേ വിശ്വസിക്കണേ. വൈലുല്ലിത്താജിരി, കച്ചവടക്കാർക്ക് നാശമാണ് നാശമാണ്, ബിലാ വല്ലാ വലാ വല്ലാ, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ഇത് സൂപ്പർ സാധനമാണ്, നിനക്കായത് കൊണ്ടാണ് ഈ വിലയ്ക്ക് നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ വില മോശമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവരെ വഞ്ചിക്കുന്ന കച്ചവടക്കാരനില്ലയോ, നാശമാണ് നാശമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഇതൊക്കെ നടക്കുന്നില്ലേ കച്ചവടത്തിൽ, എത്ര കച്ചവടം, ഇതന്നെയല്ലേ കച്ചവടത്തിൽ അധികവും. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഇനി ഒരു ദിവസം നിങ്ങൾ കച്ചവടക്കാരെ കുറിച്ച് അത് പറയാൻ വേണ്ടി വെക്കണം, ഒരുപാട് കാര്യം പറയാണ്ട്. അല്ലാഹു തൗഫീക് തരട്ടെ, അത് പറഞ്ഞു കൊടുക്കണ്ടാണ്. ഇന്നത്തെ സമൂഹം അറിയേണ്ട സംഭവം, കട അങ്ങ് വെറുതെ തുടങ്ങാണ്, ഒരു പണിയും അറിയില്ല, ദീനിലാ വിഷയത്തെ കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ല. അലി ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരാൾ ഈന്തപ്പഴ കച്ചവടം തുടങ്ങി. ഓരോന്ന് പറയുമ്പോ അതിനെ കുറിച്ച് അങ്ങ് പറയേണ്ടി വരും, അതാണ് ഈ പറഞ്ഞു പോകുന്നത്. ഈന്തപ്പഴ കച്ചവടം തുടങ്ങി. മറുതി അള്ളാഹു തആലാനെ ചോദിച്ചു, അനക്ക് ഈ പരിപാടി അറിയാവോ? ഇല്ല, നമ്മൾ പഠിക്കല്ലേ, നല്ല രസമല്ലേ, എങ്ങനെയുണ്ട്, തുടങ്ങല്ലേ, കച്ചവടം തുടങ്ങല്ലേ, റാഹത്തല്ലേ, എന്റെ ചട്ടർ ഇവിടാന്ന് ചോദിച്ചു, ഇതാ ഇവിടെ തട്ടോളാൻ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പൊയ്ക്കോ വീട്ടിൽ പൊയ്ക്കോ. എന്താ സംഭവം, കച്ചവടം ചെയ്യണ്ടേ, ഇതെന്നെ ജീവിക്കണ്ടേ, ഈ പരിപാടി വല്ല അറിയാ, ദീനിൽ ഇതിനെ കുറിച്ച് വല്ല മസലമരമായിട്ട് വല്ലതും അറിയോ നിനക്ക്? ഇന്നറിയില്ല, എന്നാ പോയി പഠിച്ചിട്ട് വാ, എന്നിട്ട് മതി കച്ചവടം. സയ്യിദുന ഉമർ ബിൻ ഖത്താബ് കച്ചവടം പഠിച്ചു കഴിഞ്ഞാൽ അയാൾ വന്നു, താക്കോല് കൊടുത്തു, ബിസ്മില്ലാ അല്ലാഹ് ബർക്കത്താകട്ടെ, ദുആ ചെയ്തു കൊടുത്തു. സയ്യിദുന ഉമർ ബിൻ ഖത്താബ് ഇത് കച്ചവടം ഒന്നും അറിയില്ല, കച്ചവടമൊക്കെ എന്ത് കച്ചവടം, എങ്ങനെയെങ്കിലും ഒക്കെ തുടങ്ങാണ്, ഏതെങ്കിലും ശില്പാശെട്ടിയോ ഏതെങ്കിലും ജെട്ടിയോ കൊണ്ടുവന്ന് കടയും കുളുക്കടിക്കും, രാവിലെ 10 മണിയാകുമ്പോ കട തുറക്കുക, അവർക്ക് 2 ലക്ഷം കൊടുക്കുക, അത് സുബൈക്ക് മുമ്പ് ഏതെങ്കിലും മുസിരിയാരെ കൊണ്ടുവരിക, കാതിയാരെ കൊണ്ടുവരിക, ഇഴഞ്ഞ് നിലയെ കൂടെ ഉഴുന്ന് കയറണമെന്ന് പറയാ. കാരണം എന്താ, ഷട്ടർ തുറന്നിട്ട് രാവിലെ മറ്റേ പെണ്ണ് വരാനുണ്ട്, സണ്ണിയിലെയും വരാനുണ്ട്, അതുകൊണ്ട് ഇനി ഷട്ടർ തുറക്കേണ്ടത് അവളാണ്.
മുല്ലേര് അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ വില മൊത്തവും പോയി. രാവിലെ ചെണ്ടയും ബെമാരിയും ഒക്കെ ആയിട്ട് വേറെ ആൾക്കാർ വരാനുണ്ട്. ആരുടെ കാര്യം പറയുന്നത്? ഇന്ന് സമൂഹത്തിൽ വലിയ അറിയപ്പെട്ടതാകുന്ന വലിയ വലിയ സമ്പന്ന ചാക്കുകളുടെ മുസ്ലിം സഹോദരങ്ങളുടെ അവസ്ഥയെ കുറിച്ചായി പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ജ്വല്ലറി ഉൾക്കാടിച്ചിരുന്നത് പാണക്കാട് മുത്തലി മുഹമ്മദ് ശ്യാമുദങ്ങളായിരുന്നു. ഇന്ന് ആ ജ്വല്ലറി ഉൾക്കാടിക്കാൻ അത്തരത്തിലുള്ള ആളുകളെ സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ, ഉലമാക്കളെ, ഉമറാക്കളെ തിരഞ്ഞെടുക്കാതെ ഇത്തരത്തിലുള്ളതാകുന്ന സിനിമാ നടിമാരുടെയും സിനിമാക്കാരുടെയും പിറകെ പോകുന്നത് മുസ്ലിം സഹോദരങ്ങളാണ് എന്ന് പറയുമ്പോ ഖേദമുണ്ട്, ഖേദമുണ്ട്, ദുഃഖമുണ്ട്. അല്ലാഹു നമ്മളെ കാത്തിരിച്ചിരിക്കട്ടെ. അവിടെയൊക്കെ സയ്യിദന്മാരെയും ഉലമാക്കളെയും ക്ഷണിക്കുന്നത് എപ്പോഴാണ്? രാവിലെ സുബഹി കഴിഞ്ഞിട്ട് ആരുമില്ലാത്ത സന്ദർഭത്തിൽ അരണ്ട വെളിച്ചത്തിൽ ആ കടയുടെ മുന്നിലെത്തിയിട്ട് കടപ്പകുതി ഷട്ടർ തുറന്നു വെച്ച് അടിയിൽ കൂടെ എഴഞ്ഞു കയറണേ മുസ്ലിയാരെ എന്ന് പറഞ്ഞ് എഴഞ്ഞ ഉള്ളിൽ കൂടെ അകത്തോട്ട് കയറി അതിനുള്ളിരുന്ന് യാസീൻ ഓതി ഇറങ്ങിപ്പോകുന്ന മുലിയാരുടെ കയ്യിലേക്ക് പത്തിന്റെ പത്ത് നോട്ടുകൾ റൗണ്ട് ചെയ്ത് ചുരുണ്ടി കൊടുക്കുന്ന ഈ സമൂഹത്തിന്റേതാകുന്ന ചിന്താഗതി എന്ന് മാറുന്നുണ്ടോ? അവസാനം ശിൽപാ ഷെട്ടിയോ ഏതെങ്കിലും സിനിമാ നടിമാരോ നടിമാരോ വന്നുകൊണ്ട് ഉൾക്കാടി ചെയ്യിക്കട പറക്കത്തില്ലാതെ പൂട്ടിപ്പോകുന്ന അവസ്ഥയിൽ വരുമ്പോ സമസ്യയുടെ സമുന്നതരാകുന്ന പണ്ഡിതന്മാരുടെ കൽ ചെന്ന് ഏതൊരു കാലിയാരെയാണോ ഏതൊരു മുലിയാരെയാണോ രാവിലെ കടയ്ക്കടിയിലൂടെ ഒളിച്ചു കയറ്റിയത് അദ്ദേഹത്തിനടുക്കൽ ചെന്ന് എന്റെ കടയിൽ രണ്ട് മുട്ട എഴുതി വെക്കാൻ തരണേ എന്ന് പറഞ്ഞ് യാചിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ മുസ്ലിം സമുദായത്തിലെ പണക്കാര് പണച്ചാക്കുകൾ തരുന്നു പോയില്ലേ, തരുന്നു പോയില്ലേ? ഒരു കാലഘട്ടത്തിൽ പാണക്കാട് മുത്തുള്ളി മുഹമ്മദ് ശ്യാമുദങ്ങൾ ഉൾക്കാടിച്ചിരുന്ന ചൊല്ലറികൾക്ക് ഇന്ന് ഏതെങ്കിലും ചൊല്ലറികൾ പറക്കത്ത് കേടായിട്ട് പൂട്ടപ്പെട്ട ഒരു ചൊല്ലറി കേരളക്കരയിൽ കാണിക്കാൻ സാധിക്കുമോ? ഉണ്ടോ സഹോദരങ്ങളെ? ഒരിക്കലും ഇല്ല. മനസ്സിലാക്കണം നമ്മൾ. മഹത്തുക്കളുടെ കരങ്ങൾ കൊണ്ട് ഉൽഘാടിക്കപ്പെട്ടതാകുന്ന പള്ളികൾ, മഹത്തുക്കളുടെ കരങ്ങൾ കൊണ്ട് ഉൽഘാടിക്കപ്പെട്ട മദ്രസകൾ, മഹത്തുക്കളുടെ കരങ്ങൾ കൊണ്ട് ഉൽഘാടിക്കപ്പെട്ട സ്ഥാപനങ്ങൾ ഇന്നും അതേ നിലയ്ക്ക് വളരെ സന്തോഷത്തോടുകൂടി നിലനിൽക്കുകയാണ്. ഏതെങ്കിലും സിനിമാ നടന്മാരെയും നടിമാരുടെയും അവരുടെ തുണിയുടെ ഇടയിൽ കൂടെ പോയി നിട്ട് ഹൈവാൻ ഫോട്ടോ ഒക്കെ എടുത്ത് തോളത്ത് കയ്യൊക്കെ ഇട്ട് റാഹത്തായി രണ്ട് ക്ലിക്കൊക്കെ ക്ലിക്ക് പിറ്റേ ദിവസം ഫേസ്ബുക്കിലും ഒക്കെ ഇട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഹൈവാൻ ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ എല്ലാം പോയി കടവായിരുന്നു, മൊത്തം നശിച്ച് നാശമായി, ഹൈവാന്റെ തോക്കട് കയറും. മുസ്ലിയാരെ കൊണ്ടുവന്നു കൊണ്ടുവന്നു തങ്ങൾ വന്നായിരുന്നു. തങ്ങൾ എന്നാ വന്നത്? ഒരാഴ്ച മുമ്പ് ഇതിനിടയെ കൂടെ അടിച്ച് കയറ്റി അതിനകത്ത് കയറ്റിയിട്ട് തങ്ങൾക്ക് കൊടുത്തത് 500 രൂപ, ഉൾക്കാടിക്കാൻ വന്ന പെണ്ണുമ്പിള്ളയ്ക്ക് കൊടുത്തത് 500,000 രൂപ. പൈസ കൊടുക്കുന്നതിന്റെ അല്ല ഞാൻ ഈ പറഞ്ഞത്, തോന്നിവാസമാണ് ഞാൻ ഈ പറഞ്ഞത്. ഹറാമായ ആളുകൾക്കും ഹറാമായ ഇത്തരത്തിലുള്ള ചിന്താഗതികൾക്കും ലക്ഷക്കണക്കിന് രൂപകൾ ചെലവഴിക്കാൻ മുസ്ലിം സമുദായത്തിന് പണമുണ്ട്. പാവപ്പെട്ട അലിമീങ്ങൾക്ക് കൊടുക്കാൻ പണമില്ല. മദ്രസ പഠിപ്പിക്കുന്ന പ്രിയപ്പെട്ട ആലിമീങ്ങൾ, നമുക്ക് അക്ഷരജ്ഞാനം നൽകിയ പ്രിയപ്പെട്ടതാകുന്ന ഉലമാക്കൾക്ക് ഇന്നും 3,000 5,000 രൂപ കൊടുക്കുന്ന മദ്രസകളില്ലേ? ഇത് വെറുതെ പറയുന്ന കാര്യമാണോ? ഈ സമൂഹത്തിൽ ഇന്നും നടപാടുന്നവരില്ലേ, അവർക്ക് വില കൊടുക്കാത്ത ആളുകൾ, അവർക്കൊരു 10 രൂപ മറ്റൊരാൾ കൊടുക്കുന്നത് കാണുമ്പോ വിഷമം വെക്കുന്ന ആളുകൾ ഈ സമൂഹത്തിലില്ലേ? എന്ത് നന്നാവും നമ്മുടെ ഈ ലോകം! അല്ലാഹു നമ്മളെ കാക്കട്ടെ, രക്ഷിക്കട്ടെ. അതുകൊണ്ട് പഠിച്ചു വെച്ചോ, വൈലുൻ ലിത്താജിരി ബിലാ വല്ലാഹി വലാ വല്ലാ. അല്ലാഹ് എത്തന്നെയാണ് സത്യം. ഇത് സൂപ്പർ സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് നീ വിറ്റഴിക്കുന്നുണ്ടെങ്കിൽ ആ സാധനം ആ ക്വാളിറ്റിയിലുള്ളതല്ല എങ്കിൽ നിനക്ക് നാശമാണ് എന്ന് സയ്യിദുന റസൂലുള്ളാഹി നബിയ പറഞ്ഞത്, വേറെ ആരും പറഞ്ഞിട്ടില്ല, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് കച്ചവട സാധനങ്ങളെ വിറ്റഴിക്കുന്നവരെ ചിന്തിച്ചോ, വിറ്റഴിച്ചോ, അതിനെ വിറ്റഴിക്കുമ്പോ ശ്രദ്ധിച്ചോ, മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ ഇട്ടുകൊണ്ട് വിറ്റഴിക്കുന്നു. ഇപ്പൊ എല്ലാത്തിനും വില കൂടിയിരിക്കല്ല, എല്ലാ സാധനവും ക്രിസ്മസ് ആകുമ്പോ മൊത്തത്തിൽ ഒരു വില കൂട്ടുണ്ട്. അതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് ക്വാളിറ്റി പറയാണ്. ഇത് സൂപ്പർ സാധനമാണെന്ന് പറയാ. ഉദാഹരണം പറയുകയാണെങ്കിൽ മൊബൈൽ ഷോപ്പ് കടയിടുന്നവൻ ഒരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ വിളിക്കുമ്പോ ആ മൊബൈലിനുള്ളതാകുന്ന അവസ്ഥ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണം. ലയഹില്ലു ലിഅഹദിൻ അയ്യബീഅ ബിളാഅതഹു ഇല്ലാ അയ്യുബയ്യിന ആഫതഹു ശഫീഉന റസൂലുള്ളാഹി. ഒരു വ്യക്തി ഒരു കച്ചവടം ചെയ്യൽ അനുവദനീയമല്ല, ഇല്ലാ അയ്യുബയ്യിന ആഫതഹു, ആ വസ്തുവിന്റെ പരിപൂർണമായ ആഫത്ത് വെളിപ്പെടുത്താതെ എന്ന് സയ്യിദുന റസൂലുള്ളാഹി പറഞ്ഞ. മൊബൈല് കച്ചവടം ചെയ്യാണ്, ഈ മൊബൈൽ ഇങ്ങോട്ട് കച്ചവടം ചെയ്യുമ്പോ പറയാണ്, മോനട ഈ മൊബൈലിന് ബാറ്ററി ബാക്കപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ, പക്ഷെ സാധനം ഇന്ത്യന്റെ ക്വാളിറ്റി കൊണ്ട് ക്യാമറ കൊള്ളാം, ഇന്നത് കൊള്ളാം, ആ ഉള്ള ക്വാളിറ്റി കറക്റ്റ് പറയണം, അതിന്റെ ബുദ്ധിമുട്ടുകൾ അവന് പറഞ്ഞു കൊടുക്കും വേണം. അപ്പോഴേ കച്ചവട ഹല. അങ്ങനെയൊക്കെ കച്ചവടം ചെയ്യാൻ മുസ്ലിയാരെ വീട്ടിലിരിക്കേണ്ടി വരും, ഒരു ലാഭം കിട്ടൂല, ആ ഉള്ള ലാഭം മതി, അതാണ് മറ്റേ കൊള്ള ലാഭമാണ്. ആ കിട്ടുന്ന പൈസയാണ് ഹലാൽ, മറ്റേത് നീ ആവശ്യമില്ലാത്ത പൗട്ട് പറഞ്ഞു കൊടുക്കുന്നു കിടക്കുന്നത് ഹറാം. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഞങ്ങൾ ഇരിക്കുമ്പോ ഒരു വ്യക്തി ഇതാ വന്ന് നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വരുകയാണ്. നീ തിരിച്ചു പോകണേ, നീ വളു എടുക്കണേ, നിസ്കരിക്കണേ, നീ നിസ്കരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വിധങ്ങളും തിരിച്ചയക്കാം. വളരെ ശ്രദ്ധിക്കണം ഈ മസല, വളരെ ശ്രദ്ധിക്കണം. ചരിത്രമാണ്, വളരെ ശ്രദ്ധിക്കണം. ഈ പറയുന്നതൊക്കെ പുരുഷന്മാർക്കാണ്, സ്ത്രീകളിലേക്ക് ഞാൻ വരാം ഇൻഷാല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണേ, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, മോനെ നീ വളു എടുക്കണേ, നിസ്കരിക്കണേ. ചെറുപ്പക്കാരൻ നേരെ പോയി വളു എടുത്തു, നിസ്കരിച്ചു, വീണ്ടും നബിയുടെ അടുക്കൽ വന്നു. ഫസല്ലമ, നബിയോട് സലാം ചൊല്ലി. ഫറദ്ദ സലാമ, ഫഖാല കമാ ഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം അടക്കിയിട്ട് അദ്ദേഹത്തോട് മുമ്പ് പറഞ്ഞതുപോലെ പറഞ്ഞു, പോയി വളു എടുക്കണേ, നിസ്കരിക്കണേ, നിന്റെ നമസ്കാരം ശരിയായിട്ടില്ല എന്ന്. ഹബീബായ റസൂലുള്ളാഹി മൂന്ന് പ്രാവശ്യം ഇതേപോലെ തുടർന്നു. നാലാമത്തെ പ്രാവശ്യവും നബി തങ്ങൾ ഇത് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഇരിക്കുന്ന ഒരു അനുയായി മുത്തു നബിയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, അമർതഹോ അയ്യതവല്ലാ ഫുമ്മ സകതൻഹു യാ റസൂലല്ലാഹ്. തങ്ങൾ അദ്ദേഹത്തോട് വളു എടുക്കാൻ പറയുന്നു, നിസ്കരിക്കാൻ പറയുന്നു, കാര്യം എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ പോരായ്മയെന്ന് പറയണേ നബിയേ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിനിൻ ഇസാറാ, നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. അങ്ങനെ ചെയ്യുന്നവന്റെയും നിസ്കാരം സ്വീകരിക്കൂല എന്നാണ് അർത്ഥം. അല്ലാഹു മുളക്കാക്കട്ടെ. അപ്പൊ നിസ്കാരം പോയി, ആ കാര്യത്തിൽ എന്തായാലും തീരുമാനമായി. നിസ്കരിക്കുന്ന സമയത്ത് നിര്യാണിക്ക് മുകളിലോട്ട് കയറ്റി വെച്ചാൽ ഓക്കെയാണ് എന്ന് ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. അതുകൊണ്ടല്ലേ പള്ളിയിൽ എത്തുമ്പോഴത്തേക്കും അവനിങ്ങനെ അവിടെ കുത്തിയിരുന്നിട്ട് മടക്ക് മടക്ക് റെഡിയാക്കി തീർത്തു വെക്കും. ആണുങ്ങളാണെങ്കിൽ വേഗം തന്നെ ഒരു മുണ്ടൊക്കെ ഒന്ന് തുണിയൊന്ന് അഴിച്ചിട്ട് റെഡിയാക്കി ഒന്ന് കൊടുക്കുന്നു അല്ലേ. ചിന്ത എന്താ, നിര്യാണിക്ക് മുകളിലോട്ട് ആ സമയം ഒന്ന് കയറ്റിയാൽ മതി. നിസ്കാരം കഴിയുമ്പോൾ നേരെ ഊരും, താഴോട്ടു പാൻസും താഴോട്ട് പാടില്ല. അങ്ങനെ ചെയ്യല് തന്നെയാണ്. അവൻ അഹങ്കാരിയുടെ ലക്ഷണത്തിൽ പെട്ടവനാണ്, അഹങ്കാരിയാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി. നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. വളരെ ശ്രദ്ധിക്ക്, ചെറിയ കാര്യമല്ലേ ഈ പറയുന്നത്, ചെറിയ കാര്യമല്ല. എന്റെ മുന്നിലിരിക്കുന്ന 30, 40, 50 വയസ്സെത്തിയ സഹോദരങ്ങളുണ്ടാകും, നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാകും. ഒരുപക്ഷെ നാട്ടിൽ വലിയ അറിയപ്പെടുന്ന ശൈഖായിരിക്കാം, പക്ഷെ അല്ലാഹ് നമസ്കാരം കബൂലാക്കൂല. ഈ ഹദീസ് വിശദീകരിച്ചിട്ട് ഇമാൻ നവവി തങ്ങൾ പറയുന്നു, നിസ്കരിക്കുന്ന സമയത്ത് നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവനെ കുറിച്ചാണ് നബി തങ്ങൾ പറയുന്നത് എങ്കിൽ അവിടെ പറയേണ്ടിയിരുന്നത് ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ വഹുവ മുസ്ബിനുൻ ഇസാറ എന്ന് വാവ് ഹാനിയാക്കിയിട്ടാണ്. അതൊക്കെ ഉസ്താദ്മാർക്ക് തിരിയുള്ളൂ. നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല എന്നായിരുന്നു നബി തങ്ങൾ പറയേണ്ടിയിരുന്നത്. പക്ഷെ നബി അങ്ങനെയല്ല പറഞ്ഞത്. ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിനിൻ ഇസാറ, നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നിസ്കാരത്തിലാകട്ടെ അല്ലാത്തപ്പോഴാകട്ടെ, നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവരുണ്ടോ, ഫാൻസ് ധരിക്കുന്നവരുണ്ടോ, തുണി ഉടുക്കുന്ന പുരുഷന്മാരുണ്ടോ, നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നല്ല ജ്യൂസോ എന്തോ, അത് കാവയോ, കാപ്പി കണ്ട എന്താ വേണം, വയത് കേൾക്കുമ്പോ എന്തൊക്കെ ഇപ്പൊ കിട്ടുന്നത്. നാളെ പടച്ചവന്റെ അടുത്ത് ചെല്ലുമ്പോ ഇതൊക്കെ കേട്ടിട്ടും തുണി നേരെ കൊടുത്തില്ലെങ്കിൽ നല്ല ഇടി കിട്ടും. അല്ലാഹു നമ്മളെ കാക്കട്ടെ.
ഇന്നിപ്പോ വയല് കേൾക്കുമ്പോ നല്ല കാവ ഫാൻ നല്ല സുഖമായിട്ട് ഫാന് സൗകര്യം നല്ല പന്തൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അമൽ ചെയ്തില്ലെങ്കിൽ ഭയങ്കര അടങ്ങേറായി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. മാറാക്കൂടെ മാറിക്കൂടെ, അള്ളാഹു തൗഫീക് തരട്ടെ. മാറാൻ പറ്റും, സുഖമായി മാറാം. നല്ലതുപോലെ ശ്രദ്ധിക്കണം, നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറുപ്പക്കാരുടെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. യുവാക്കളിലെ വിഷയം എന്താ, ഒരു ഒരു കാര്യം കൂടി പറയാം. ഷാഫി മദ്ഹബല്ലേ നമ്മുടെ, ഷാഫി മദ്ഹബ്. അപ്പൊ തുമഇനീനത്ത് അനക്കമടങ്ങൽ നിസ്കാരത്തിൽ നിർബന്ധമാണ്. ചെറുപ്പക്കാരുടെ ഒക്കെ നിസ്കാരം ഞാൻ പല ആളുകളെയും ഞാൻ വീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നും അവർ നിസ്കരിക്കാൻ ഇവിടെ ഉണ്ടായി. ചെറുപ്പക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കണം, നമസ്കാരം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾ വളരെ ശ്രദ്ധിക്കണം, നമസ്കാരം ശ്രദ്ധിക്കണം. ആകെ നമുക്കുള്ള ഒരു അമലതാണ്. നമ്മളൊന്നും സുന്നത്ത് നോമ്പൊന്നും ധാരാളം അനുഷ്ഠിക്കുന്നവരല്ല, ഒരുപാട് സ്വതക്കൊന്നും കൊടുക്കുന്നവരൊന്നും അല്ല. ഹജ്ജൊന്നും ചെയ്യാൻ തൗഫീഖ് കിട്ടിയ പല ആളുകളും ഇല്ലായിരിക്കും. സകാത്ത് കൃത്യമായിട്ട് കൊടുക്കുന്നവരുമല്ല. എല്ലാത്തിനും വീഴ്ച. ആകെ നമ്മൾ ചെയ്യുന്നത് ഭാഗം എടുക്കുമ്പോൾ നിസ്കരിക്കാൻ പള്ളി വരുന്നു എന്നുള്ളതാണ്. അതെങ്കിലും നമ്മളൊന്ന് കൃത്യത വെക്കി അല്ലാഹു തൗഫീഖ് തരട്ടെ. ഉമർ റളിയല്ലാഹു തആലാനു പറഞ്ഞ ഒരു സംഭവം ഞാൻ വിശദീകരിച്ചു തരാം, നല്ലതുപോലെ ഒന്ന് കേൾക്കുക. അന്ന ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആലാ അൻഹു ഖാൽ മാ മിൻ മുസല്ലി യുസല്ലി إلا وملك عن يمينه وملك عن شماله فإذا أتم ركوعها وسجودها والقراءة فيها يسعد صلاته إلى السماء وإن لم يتم ركوعها وسجودها ولا القراءة فيها يلفه كما يلف الثوب الخلف. ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇൽമുകൾ പഠിച്ചെടുത്ത ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആലാനു പറയുകയാണ്, മാ മിൻ മുസല്ലിൻ യുസല്ലി, നമസ്കരിക്കുന്ന ഓരോ നിസ്കരിക്കുന്ന ആളുകളും അറിയണേ, ഇല്ലാ വ മലക്കുൻ യമീനിഹി വ മലക്കുൻ ശിമാലിഹി, അവന്റെ വലത്തും ഇടത്തും ഓരോ മലക്കുകളുണ്ട്. ഇത് വേറെ മലക്ക്, സെപ്പറേറ്റ് മലക്കാണ്. നിസ്കരിക്കുന്നവന്റെ വലത്തും ഇടത്തും ഓരോ മലക്ക്. ഇത് സ്ത്രീകൾ ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് കേട്ടോ. ഈ പറയുന്നത് നമ്മളൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് വലതു ഭാഗത്തും ഇടതു ഭാഗത്തും ഒരു മലക്കുണ്ടാകും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാം. ഇനി പറയുന്നതൊക്കെ ഇൽമാ, വെറുതെ നമ്മൾ കളിതമാശ പറയല്ല, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങളാണ്. നിസാരമായി തോന്നും, പക്ഷെ അതുകൊണ്ട് നാളെ മഹ്ശറിൽ ഇടങ്ങേറാവും. അതാണ് ഈ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം അതൊന്ന് ശ്രദ്ധിച്ചാൽ ഓക്കെയാണ്. നമ്മൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യമാണ്. എത്ര ആളുകൾ, പ്രായമുള്ള ആളുകൾ പോലും അശ്രദ്ധരാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാ മിൻ മുസല്ലി യുസല്ലി ഇല്ലാ വ മലക്കുൻ യമീനിഹി വ മലക്കുൻ ശിമാലിഹി, നമസ്കരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, അവന്റെ വലത്തും ഇടത്തും ഓരോ മലക്കുകളെ അല്ലാഹു നിശ്ചയിച്ചിരിക്കുകയാണ്. ഫൈദാ അതമ്മറുക്വാഹ വ സുജൂദ والقراءة فيها يسعد صلاته إلى السماء. ആ നമസ്കാരത്തിലുള്ളതാകുന്ന നൃത്തം, നമസ്കാരത്തിലുള്ള റുക്കോ, നമസ്കാരത്തിലുള്ള സുജൂദ്, നമസ്കാരത്തിലുള്ള ഓതല്, നമസ്കാരത്തിലുള്ള അമലുകൾ ഓരോന്നും അവൻ കൃത്യത വെച്ചുകൊണ്ട് സമയാസമയത്ത് അനക്കമടങ്ങിക്കൊണ്ട് പൂർത്തീകരിച്ചാണ് ചെയ്തതെങ്കിൽ യസാദു സലാത്തുഹു ഇലസമാ
അർശിന്റെ ഉടമസ്ഥനായ പടച്ചറബ്ബിന്റെ ദർബാറിലേക്ക് ഒന്നാൻ ആകാശവും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴും കഴിഞ്ഞ ആലമുൽ ജബറൂത്തും മലക്കൂത്തും നാസൂത്തും താണ്ടി അല്ലാഹുവിന്റെ അർശിന്റെ സവിധത്തിലേക്ക് നിന്റെ നമസ്കാരം മലക്കുകൾ കൊണ്ടുപോകുമേ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിക്കണേ സഹോദര, എന്തിക്കണേ പ്രിയപ്പെട്ട ഉമ്മാ, നമ്മളെ നമസ്കരിക്കുന്ന നമസ്കാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന് ഇശാ നമസ്കരിച്ചിട്ട് വാല് കേൾക്കാൻ വന്ന സഹോദരങ്ങളില്ലയോ? മഗ്രിബ് നമസ്കരിച്ചവരില്ലയോ? അസ്ർ നമസ്കരിച്ചവരില്ലയോ? സുബൈക്ക് ജമാഅത്തായി നമസ്കരിച്ചവരില്ലയോ? ഉറപ്പിക്കാൻ സാധിക്കുമോ സഹോദര, നിന്റെ നമസ്കാരത്തിൽ അനക്കമടങ്ങൽ ഉണ്ടായിരുന്നു? തുമഈനീനത്ത് ഷാഫി മദ്ഹബിൽ ഫർദ് അല്ലയോ? നിർബന്ധ ഘടകമല്ലയോ? അത് ശ്രദ്ധിക്കാതെ പോകുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്, എത്രയോ യുവാക്കളുണ്ട്. യുവാക്കളുടെ ജീവിതത്തിൽ അനിവാര്യമായ ഒരു ഘടകമാണ്, അനിവാര്യമായി ഇവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. തലകുത്തി മറിഞ്ഞുകൊണ്ട് നമസ്കരിക്കരുതേ. നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്നുകൊണ്ട് തലകുത്തി മറിഞ്ഞവനോട് റസൂലുള്ളാഹി പറഞ്ഞത് നിന്റെ നമസ്കാരം ശരിയായിട്ടില്ല. അവസാനം നബി തങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ് ഇദാ ഖുംത ഇല സ്വലാതി, നമസ്കരിക്കാൻ വേണ്ടി നീ നിന്നു കഴിഞ്ഞാൽ നീ നിസ്കരിക്കുന്ന സമയത്ത് അനക്കമടങ്ങണേ, അനക്കമടങ്ങിക്കൊണ്ട് നിൽക്കണേ. ഫഖ്റഉ മാ തയസ്സറ മിനൽ ഖുർആൻ, നിനക്ക് എളുപ്പമുള്ള വിശുദ്ധമായ ഖുർആനിലെ സൂക്തങ്ങൾ ഫാത്തിഹയോടൊപ്പം നീ പാരായണം ചെയ്യണേ. സുമ്മർക പിന്നെ നീ റുകൂ ചെയ്യണേ. ഹത്താ തതുമഇന്ന റാകിഅ, റുകൂ ചെയ്താൽ പെട്ടെന്ന് തന്നെ ചൊല്ലിയിട്ട് ചാടി എഴുന്നേറ്റ് എഴുതിലേക്ക് വരരുതേ. റസൂലുള്ള നിസ്കാരം പഠിപ്പിക്കുകയാണ്. ഒരു സ്വഹാബിയെയാണ് പഠിപ്പിക്കുന്നത്. അഥവാ അനുയായി വൃന്ദത്തിന് പോലും തെറ്റുപറ്റിയപ്പോൾ പ്രത്യേകമായി പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഇത്. നിസ്സാരമായി തള്ളരുതേ, നിസ്സാരമായി തള്ളരുതേ. റുകൂ ചെയ്യണേ, റുകൂഇൽ നീ അനക്കമടങ്ങണേ. എന്നിട്ട് വേണം നീ ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി. മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് സുമ്മഅതിൽ പിന്നെ നീ നേരെ ഇഅ്തിദാലിലേക്ക് വരണേ. സമിയല്ലാഹു ലിമൻ ഹമീദ പറഞ്ഞു ഹത്താ തത്മഇന്ന അദിനാ, നീ ഇഅ്തിദാലിൽ അനക്കമടങ്ങി നിൽക്കണേ. അനക്കമടങ്ങിക്കൊണ്ട് നിന്നതിന് ശേഷമാണ് നീ ദുആ ചെയ്യേണ്ടത്. റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാത് വമിൽ അൽ അർളി വമിൽ അമാശത മിൻ ശൈഇൻ ബഅദോ. ആരാണ് സഹോദര ഇത് പൂർത്തീകരിച്ച് ചെല്ലുന്നത്? നമ്മൾ സുന്നികളാണ്, സുന്നികളാണ്. പക്ഷേ ഇഅ്തിദാലിൽ വന്നിട്ട് ഇത് പരിപൂർണമായി ചെല്ലാത്തവരില്ലയോ? റബ്ബനാ ലക്കൽ ഹംദെന്ന് മാത്രം പറഞ്ഞ് കേവലം ഓടുന്ന ഷാഫി മദ്ഹബിലുള്ളവരില്ലയോ? പാടില്ല, പാടില്ല. നീ സുജൂദിലേക്ക് പോയിട്ട് അവിടെയും ശ്രദ്ധിക്കണേ. സുമ്മസ്ജുദ് ഹത്താ തത്മഇന്ന സാജിദ, സുജൂദിലേക്ക് പോകണേ, അനക്കമടങ്ങണേ. എന്നിട്ട് വേണം നീ ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി. പിന്നെ നീ ഇരിക്കണേ, സുമ്മർക സുമ്മജിലിസ്, പിന്നെ നീ ഇരിക്കണേ, ഇടയിലുള്ള ഇരുത്തത്തിൽ ഇരിക്കണേ. ഹത്താ തത്മഇന്ന ജാലിസ, ആ ഇരുത്തത്തിലും നീ അനക്കമടങ്ങണേ എന്ന് ഹബീബ് റസൂലുള്ളാഹി. ആ അനക്കമടങ്ങലിലുള്ള ഇരുത്തത്തിൽ പോലും വലിയ വിശാലമായ ദുആ ഉണ്ട് സഹോദര, ദുആ ഉണ്ട് സഹോദരി. നിന്റെ ജീവിതത്തിൽ വേണ്ടുന്ന അനിവാര്യമായ മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. ഏഴ് വലിയ പ്രാർത്ഥനകളാണ് ഇടയിലുള്ള ഇരുത്തത്തിലുള്ളത്. ഇന്ന് വരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ന് വരെ അർത്ഥമറിഞ്ഞുകൊണ്ട് ചെയ്തതായിട്ട് ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? ഓർമ്മയുണ്ടോ സഹോദര? ഓർമ്മയുണ്ടോ ഉമ്മാ? ഇല്ലെങ്കിൽ നാളെ സുബഹി മുതൽ തുടങ്ങണേ, തുടങ്ങണേ. ആയുസ്സിനാ തീരുവയാണ്. മുപ്പതും നാൽപ്പതും കഴിഞ്ഞവരില്ലയോ? ഇനി എന്നാണ് നമസ്കാരം ശ്രദ്ധിക്കുന്നത്? ഇനി എന്നാണ് അമൽ ചെയ്ത് സ്വർഗം കരഗതമാക്കാൻ പറ്റുന്നത്? റബ്ബി ഗഫിർലീ
ورحمني وجبرني ورفعني وارزقني واهدني وعافني ഇതിന്റെ അർത്ഥം അറിയുന്ന സഹോദര നീ എവിടെയും പോകേണ്ടതില്ല ഇത് ചെറിയ ഒരു അമലല്ല ചെറിയ അമലല്ല നീ നമസ്കരിക്കുന്ന സമയത്ത് തന്നെ റബ്ബിനോട് പറയുകയാണ് നമസ്കരിക്കുന്ന സമയത്തല്ലേ ഒരു അടിമ ഏറ്റവും കൂടുതൽ റബ്ബിലേക്ക് അടുക്കുന്ന സന്ദർഭം അതിന്റെ സമയത്ത് തന്നെ നീ റബ്ബിനോട് പറയുന്നു ഇടയിലുള്ള ഇരുത്തത്തിൽ പറയുകയാണ് അല്ലാഹുവേ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ ഞാൻ കള്ളു കുടിച്ചവനാണ് ലഹരി നുണഞ്ഞവനാണ് മോശപ്പെട്ടതായ രീതിയിൽ എന്റെ കണ്ണുകളെ കൊണ്ടുപോയവനാണ് ഹറാമായ സിനിമകൾ കണ്ടിട്ടുണ്ട് സീരിയകൾ ദർശിച്ചിട്ടുണ്ട് അന്യരാകുന്ന പരപുരുഷന്മാരിലേക്ക് അറിയാതെ നോക്കിപ്പോയിട്ടുണ്ട് അന്യ സ്ത്രീകളിലേക്ക് അറിയാതെ നോക്കിപ്പോയിട്ടുണ്ട് പൊറുക്കണേ അല്ലാ പൊറുക്കണേ അല്ലാ നിസ്കാരത്തിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ നീ പറയുകയാണ് അല്ലാഹുവേ പടച്ചറപ്പേ എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ തീർന്നില്ല തീർന്നില്ല രണ്ടാമത്തെ പ്രാർത്ഥനയാണ് വർഹംനീ എനിക്കൊന്ന് കരുണ ചൊരിയണേ നാഥാ എനിക്ക് കരുണ ചൊരിയണേ അല്ലാ നിന്റെ കരുണ വല്ലാതെ വിശാലമാണ് പ്രവിശാലമാണ് എനിക്ക് നിന്റെ കരുണയിൽ അല്പം നൽകണേ അല്ലാ ആ കരുണ കൊണ്ടേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ നീ എനിക്ക് കരുണ ചൊരിയണേ അല്ലാ വജുബുറനീ എന്റെ കാര്യങ്ങൾ അഖിലവും നീ പരിഹരിക്കണേ നാഥാ എനിക്ക് ജോലിയല്ല ജോലിയല്ല ഞാനിതാ സൗദിയിൽ നിന്ന് നിതാഖത്തിന്റെ പ്രശ്നം കാരണമായി നാട്ടിൽ വന്നിരിക്കുകയാണ് ഹൈറായ ജോലിയല്ല ഹൈറായ വേതനമില്ല റബ്ബേ നല്ലൊരു വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണ് നീ എന്നെ സ്വീകരിക്കണേ റബ്ബേ വജുബുറനീ എന്റെ കാര്യങ്ങൾ അഖിലവും പരിഹരിക്കണേ അല്ലാ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി നിസ്കരിക്കുമ്പോൾ ദുആ ചെയ്യുന്ന വജുബുറനീ എന്റെ കാര്യങ്ങൾ പരിഹരിക്കണേ അല്ലാ എനിക്ക് വിജയം നൽകണേ അല്ലാ എനിക്ക് വിജയം നൽകണേ അല്ലാ എന്റെ കാര്യങ്ങളെ പരിഹരിക്കണേ അല്ലാ ഭർത്താവ് ഗൾഫിലുള്ള ഭാര്യ അവൾ നമസ്കാരത്തിൽ പറയുന്ന റബ്ബേ വജുബുറനീ എന്റെ കാര്യങ്ങളെ പരിഹരിക്കണേ അല്ലാ എന്റെ കാര്യങ്ങൾ നീ നടത്തിക്കൊണ്ട് പോകണേ അല്ലാ വർഫഅനീ എന്റെ ദരജ ഉയർത്തണേ അല്ലാ ആര് ശ്രമിച്ചാലും എന്റെ ദരജ അല്പം പോലും ഉയർത്താൻ പറ്റൂല നിനക്ക് കഴിയുമല്ലാ വർഫഅനീ പരീക്ഷയിൽ എന്റെ ഗ്രേഡെന്നുയർത്തി ഈ ദുനിയാവിലും ആഖിറത്തിലേക്കുമുള്ള രക്ഷയുടെ കവചം നീ തുറക്കണേ അല്ലാ എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ വർഫഅനീ തീർന്നില്ല തീർന്നില്ല വർസുഖനീ വർസുഖനീ എനിക്ക് നീ റിസഖ് നൽകണേ അല്ലാ ഇതൊക്കെ എവിടെയാ ചോദിക്കുന്നത് നിസ്കാരത്തിൽ എനിക്ക് നീ റിസ്ക് നൽകണേ അല്ലാ ഒരു ചാണ് വയറ് നിറയ്ക്കാൻ വേണ്ടിയാണ് പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് ഞാൻ പണിയെടുക്കുന്നത് അല്ലാഹുവേ പടച്ചറപ്പേ വർസുഖനീ എനിക്ക് നീ റിസ്ക് നൽകണേ അല്ലാ അറബിയുടെ ചാട്ടവാരടി കൊണ്ട് മരുഭൂമിയിൽ പണിയെടുക്കുമ്പോഴും നിസ്കരിക്കുന്ന സോദര നീ അറിയുന്നില്ല അതിലൊരിടയിൽ ഇരുത്തമുണ്ടേ അതിലൊന്ന് അനക്കമടങ്ങണേ അവിടെ ഇരുന്നു കൊണ്ട് ദുആയി ചെയ്യണേ വർസുഖനീ എനിക്ക് നീ റിസ്ഖ് നൽകണേ അല്ലാ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവൻ അല്ലാഹുവല്ലയോ പടച്ചറപ്പല്ലയോ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവൻ അല്ലാഹുവാണ് അല്ലാഹുവാണ് കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂതനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്നു പോകുന്ന പക്ഷിപ്പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാ
ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഉളിയിട്ട് നീതി തുടിക്കുന്ന ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സിദ്ധിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവൻ അല്ലാഹുവേ നീയാണ് റബ്ബേ, നീയാണ് അല്ലാഹ്. വമാ മിൻ ദാബ്ബതിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ ويعلم مستقرها ومستودعها كل في كتاب مبين ലോകത്തുള്ള സർവസൃഷ്ടിജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനാണ് റബ്ബേ. വർസുഖനി എനിക്ക് നീ റിസ്ഖ് നൽകണേ, എന്റെ ഈ അരച്ചാൻ വയറൊന്ന് നിറയ്ക്കണേ. അല്ലാ വഹ്ദിനി എന്നെ സന്മാർഗത്തിന്റെ പാന്താവ് തെളിക്കണേ. അല്ലാ ഒരുപാട് കള്ളത്തരീക്കത്തുകളുള്ള സ്ഥലമാണ്, ഒരുപാട് കള്ളത്തരീക്കത്തുകൾ വ്യാജ പ്രചരണങ്ങളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്, സന്ദർഭമാണ്. പല രീതിയിലുള്ള പുസ്തകങ്ങൾ അവരെ പ്രകാശനം ചെയ്ത് വീടുകൾ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുന്ന റബ്ബേ, വഹ്ദിനി എന്നെ സന്മാർഗത്തിന്റെ പാന്താവ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ എന്നെ അടിയുറച്ച് നിർത്തണേ. അല്ലാ എന്റെ ശരീരത്തിന് സൗഖ്യം നൽകണേ. അല്ലാ ക്യാൻസർ ഉണ്ട് റബ്ബേ, കിഡ്നി തന്നും ഫെയിലാണ് റബ്ബേ, മാരകമാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട് റബ്ബേ, ശരീരം മുഴുവനും പെയിനാണ് അല്ലാ, നടുവേദനയാണ് റബ്ബേ, ഫിസിയോതെറാപ്പിക്ക് വിധേയാണ് അല്ലാ, യൂട്രസിൽ മുഴയുണ്ട് റബ്ബേ, ഗർഭാശയത്തിൽ മുഴയുണ്ട് അല്ലാ, വാഫിനി എനിക്ക് നീ സൗഖ്യം നൽകണേ. അല്ലാ ആരാണ് സഹോദര ചിന്തിക്കുന്നത്? ഏഴ് വലിയ പ്രാർത്ഥനകളാണ് നീ നിസ്കരിക്കുന്ന നമസ്കാരത്തിലുള്ളത്, അതിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലുള്ളത്. ഏറ്റവും അശ്രദ്ധരാകുന്നത് യുവതി യുവാക്കളാണ്, ഏറ്റവും അശ്രദ്ധരാകുന്നത് യുവാക്കളാണ്, യുവതികളാട്ടെ ഏറ്റവും അശ്രദ്ധരാകുന്നത്. തലകുത്തി ഇങ്ങനെ മറിയ അതന്നെ പരിപാടി. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇടയിലുള്ള ഇരുത്തൊന്നും ഒരു ശ്രദ്ധയില്ല, അങ്ങോട്ട് പോകുന്നു, ഇതൊക്കെ ആരെങ്കിലും ചെല്ലുന്നുണ്ട്, ഈ ഏഴെണ്ണം എവിടെ ചെല്ലുന്നു എന്ന് കാണിച്ചു തന്നാ കൊള്ളായിരുന്നു. നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ നോക്കിയാൽ മതിയല്ലോ, നമ്മുടെ മഹല്ലത്തിൽ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ നോക്കിയാൽ മതി. നിസ്കാരം കഴിഞ്ഞ് മാമു സലാം വീട്ടുമ്പോൾ മസ്ബൂക്കായിട്ട് നിൽക്കുന്നവരുടെ നിസ്കാരം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. താലകുത്തി പെട്ടപ്പെട്ടപ്പെട്ടാന്ന് അടിക്കാൻ സെക്കൻഡ് ബൈ സെക്കൻഡ് കൊണ്ട് നിസ്കാരം ഒന്നും സ്വീകരിക്കപ്പെടൂല. അല്ലാഹു നമ്മളെ കാക്കട്ടെ. ശ്രദ്ധിക്കണം നമ്മൾ, എന്തായാലും നിസ്കരിക്കുന്നു, സമയം മെനക്കെടുത്ത് നമ്മൾ വന്നു, പള്ളിയിൽ വന്നു, ഒതു എടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. നിസ്കരിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചുകൂടെ, ശ്രദ്ധിച്ചുകൂടെ. അങ്ങനെ നിസ്കരിക്കുന്നവൻ സുജൂദും റുക്കുവും ഒക്കെ പൂർത്തിയാക്കി നിസ്കരിച്ചെങ്കിലേ നിസ്കാരം അല്ലാഹുവിന്റെ അടുക്കലേക്ക് മലക്കുകൾ ഇങ്ങനെ കൊണ്ടുപോകും. വലത്തും ഇടത്തും ഓരോ മലക്ക് വീതമുണ്ട്, ആ മലക്കുകൾ നിസ്കാരത്തെ പൊക്കി റബ്ബിന്റെ ദർബാറിൽ എത്തിക്കുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് അല്ലാഹു കൂട്ടത്തിൽ നമ്മുടെ നമസ്കാരത്തിൽ ഉൾപ്പെടുത്തട്ടെ. എങ്ങനെ നിസ്കരിച്ചെങ്കിൽ? അനക്കമടങ്ങി നിസ്കരിച്ചെങ്കിൽ. സഹോദരിമാരും ഇതിൽ ശ്രദ്ധിച്ചോ, നമ്മുടെ മക്കൾ പെമ്മക്കളൊക്കെ നിസ്കരിക്കുമ്പോ വേഗം സ്പീഡിൽ നിസ്കരിച്ചിട്ട് പോരണ്ട, ഈ ദുആയൊക്കെ ചെയ്യണം. ഇതൊക്കെ ചെറിയ ദുആയാണോ? റബ്ബിഗ്ഫിർലീ വർഹംനീ വജ്ബുർനീ വർഫഅനീ വർസുഖ്നീ വഹ്ദിനീ വാഫിനീ ഒന്ന് പറഞ്ഞു നോക്കി, അങ്ങനെ ഒന്ന് അർത്ഥം പറഞ്ഞിട്ടൊന്ന് പറഞ്ഞു നോക്കി. നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ടുമ്പോ ജോലി റെഡി ആയിട്ടുണ്ടാവും, നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ടുമ്പോ എല്ലാ കാര്യങ്ങളും തുറസായിട്ടുണ്ടാവും. ഇത് പഠിച്ചവനൊന്നും കിട്ടിയില്ല, ഗരിക്കുന്നുണ്ടോ, ഒന്നും തന്നില്ല, എന്ത് കരുതാണ് ഇക്കാരം. എടാ ഈ നിസ്കാരം കൊണ്ട് ഒരു പ്രയോജനം ഇല്ല, അറിയോ നിനക്ക്? ഹുദൈഫ റളിയല്ലാഹു തആലാനു പറഞ്ഞ കാര്യം അറിയോ? ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആലാനു അല്ലാഹുവിന്റെ റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. ഹുദൈഫ റളിയല്ലാഹു തആലാന പറയുകയാണ്, അന്നഹു റആ റജുലാ
ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു തന്റെ കണ്ണുകൊണ്ട് ഒരു സഹാബിയെ കാണുകയാണ്, ഒരു അനുയായിയെ കാണുകയാണ്. വഹുവ ലാ യുതിമ്മു റുകുഉ വ സുജൂദ്, റുകുഉം സുജൂദും പൂർത്തീകരിക്കാതെ നമസ്കരിക്കുന്ന ഒരു വ്യക്തിയെ ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു കണ്ടപ്പോ അദ്ദേഹത്തെ അടുത്ത് വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, മുല്ലുകം തുസല്ലി ഹാദിഹി സ്വലാ, മോനെ ഈ നമസ്കാരം എത്ര നാളായി തുടങ്ങിയിട്ട്? മുന്തുക്കം തുസല്ലി ഹാദിഹി സ്വലാ, ഈ കോലത്തിൽ നീ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? കാരണം എന്താ, നിസ്കാരത്തിന് ഒന്നും ഒരു പൂർത്തീകരണം ഇല്ല. നമ്മുടെ ശൈലിയാണ്, വേഗം വേഗം തലകുത്തി മറിയുന്ന രീതിയാണ്, ഒന്നും ചെല്ലുന്നില്ല, ഇങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ചിലരൊക്കെ അങ്ങനെയാണ്, റുക്കുയിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ എന്തെങ്കിലും ചെല്ലിക്കൊണ്ട് ഇവിടെ ഓതണ്ട സൂറത്ത് റുക്കുയിലേക്ക് പോകുമ്പോ ഓതുക, റുക്കുയിൽ നിന്ന് ഏറ്റുദാനിലേക്ക് വരുമ്പോൾ സുബ്ഹാന റബ്ബിയല്ലാഹു അങ്ങോട്ട് പോകുമ്പോ പിന്നെ ഇതേ. എന്താണ് ധൃതി? ധൃതി ഭയങ്കര ധൃതി. ഇമാമിനെ നിർത്തിയിട്ടും ധൃതി. ചില പള്ളികളിലൊക്കെ അങ്ങനെയാണ്, അതാ രസം. കാരണം ഇമാമ സുജൂദിൽ നിന്ന് കൂടെ എഴുന്നേക്കാണ്, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഇവൻ ഇവിടെ മേളി വന്ന് സമയപാടായി തിരിച്ചിട്ട് പോകണം. ഇവനിവിടെ മേളി വന്ന് കൈകെട്ടി കഴിഞ്ഞു, എന്ത് നിസ്കാരം? ഇമാമിനെ നിർത്തിയിട്ടാണ്, ഇമാമിനെ നിർത്തിയിട്ടില്ലായിരുന്നു ഇവൻ സൂപ്പർ എക്സ്പ്രസ് പോയാന്. വൈകിട്ടുണ്ട് ജെറ്റ് സർവീസ് എന്ന് പറഞ്ഞ ഹൈവേ കൂടെ, അതേപോലെ ഇവന്റെ പോക്ക്. അല്ലാഹു നമ്മളെ കാക്കട്ടെ. നിർത്തിയിട്ടുള്ള കാര്യമായി പറഞ്ഞു, ഇമാമിനെ നിർത്തിയിട്ട്. ഒരിക്കലും ഇമാമിനേക്കാൾ ഒരു ഫർദ് കൊണ്ട് പോലും മുന്താൻ പാടില്ല. അല്ലാഹു നമ്മളെ കാത്തിരിക്കട്ടെ. ഷാഫി മദ്ഹബാണ്. ഇഖ്തിദാ അഥവാ ഇമാമിനോട് തുടരുന്ന വിഷയം ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ ഫതുഹുൽ മുഈൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിപ്പള്ളിയിലല്ലേ അദ്ദേഹം അടങ്ങിയിരിക്കുന്നത്, എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാത്ത എന്താ? ലോകം മുഴുവൻ അമൽ ചെയ്യുന്നു, നമ്മളെന്താ അമൽ ചെയ്യാത്തത്? അദ്ദേഹം ഇഖ്തിദാഇന്റെ ബാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ഫർള് കൊണ്ട് നമസ്കാരത്തെ മുൻകടക്കാൻ പാടില്ല ഇമാമിനേക്കാൾ. ഒറ്റ ഫർദ് കൊണ്ട് മുൻകടന്നാൽ അവന്റെ നമസ്കാരം ബാത്തിലാവും, ഖുദ്വത്ത് സഹിയാവൂല. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. പിന്തം മൂന്ന് ഫർള് വരെ പിന്തൽ അനുവദനീയമാണ്. ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുന്നവരുടെ കാര്യം പറയുന്നത് കേട്ടോ. പിന്തം മൂന്ന് ഫർള് വരെ പിന്തൽ അനുവദനീയമാണ്. അങ്ങനെ പിന്തണോന്നല്ല, നിർബന്ധമാണെന്നോ സുന്നത്താണെന്നോ അല്ല, അനുവദനീയമാണ്, കാരണമുണ്ടെങ്കിൽ. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾ വന്നു, നേരെ ഇഖാമത്ത് കൊടുത്താണ് ഇവിടെ പള്ളിയിൽ നിസ്കാരം നടക്കുന്നു, ഇയാൾ ഓടി വരുമ്പോഴത്തേക്ക് ഉസ്താദ് സൂറത്ത് ഓതി, ആ സൂറത്ത് ഓതി ഉസ്താദ് റുക്കുവിലേക്ക് പോവാണ്. അപ്പൊ ഇവൻ വേഗം വന്ന് കൈകെട്ടി. അവൻ മസ്ബൂക്കാണ്, അവൻ പിന്തുടർന്നവനല്ല, പിന്തുടർന്നവനല്ല, പിന്തി തുടർന്നവനാണ്. അവന്റെ പേര് മസ്ബൂക്ക് എന്നാണ്. അവന് ഫാത്തിഹ ഓതണ്ട, വേഗം തന്നെ കൊണ്ട് പോയാൽ മതി, കൈകെട്ടുക, നിയത്തിയ കൈകെട്ടുക, ഇമാമിനോടൊപ്പം തന്നെ റുക്കുവിലേക്ക് പോകാം. അതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ്. ഞാൻ ഈ പറയുന്ന വിഷയം ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന വിഷയമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിർത്തി പറയുന്നത്. അതേസമയത്ത് നേരത്തെ വന്ന് തുടർന്നു, അവന്റെ പേര് മഅമൂം എന്നാണ്, അവൻ പിന്തുടർന്നവനാണ്, പിന്തി തുടർന്നവനല്ല എന്ന് പറഞ്ഞാൽ വൈകി തുടർന്നവനല്ല, നേരത്തെ ഇമാമിനോടൊപ്പം കാമത്ത് കൊടുക്കുമ്പോഴുണ്ട് കൈകെട്ടി. ഇവനിങ്ങനെ അവിടെയൊക്കെ നോക്കി കേട്ട് റാഹത്തായിട്ട് നിന്ന്, നല്ല ഓതലല്ലേ, അല്ലാഹു ഹാഫിത്ത് കൊടുക്കട്ടെ. അങ്ങനെ അവൻ അവിടെ കൈകെട്ടി അങ്ങനെ നിന്നു, ഓതലൊക്കെ ഇങ്ങനെ കേട്ട് അങ്ങനെ നിന്ന് റാഹത്തല്ല. അവസാനം ഇവന് ഓർത്തുള്ള ഫാത്തിഹ ഓതിയില്ലല്ലോ, ഫാത്തിഹ ഓതണമല്ലേ ഷാഫി മദ്ഹബിൽ. ഫാത്തിഹ ഓതണം, തറാവിയും സ്കരിക്കണമെങ്കിൽ പോലും മഅ്മൂമായിട്ട് പിന്തുടർന്ന് നിൽക്കുന്നവനും ഫാത്തിഹ ഓതണം. ഇത് മിക്കൊരു ഓതിലെങ്കിലും വന്ന് കൈകെട്ടുക, റാഹ ഓതാതിരിക്കാൻ, ഫാത്തിഹ ഓതാതിരിക്കാൻ വേണ്ടി തന്നെ രണ്ടരക്കാത്ത് കഴിയുമ്പോൾ വെളിയിൽ പോയി വെള്ളം കുടിച്ച് തുപ്പൊക്കെ തുപ്പിയിട്ട് കയറി വരുന്ന അമുക്കുകളുണ്ട്. എന്തിനാണ്? വൈകി തുടർന്നവന് ഫാത്തിഹ ഓതണ്ടല്ലോ, അങ്ങനെയല്ലേ മസല. അപ്പൊ ആ മസല വെച്ചിട്ട് അമൽ ചെയ്യാൻ വേണ്ടി ഇമാം റുക്കുവിലേക്ക് പോകുമ്പോൾ ഓടി വന്നിട്ട് നമ്മുടെ കാര്യം ശരിയായി എന്ന് പറയാം. അവന്റെ നീയത്ത് എന്താ? ഇത് കൂടണ്ടെന്ന് തന്നെയാണ്. അയവാനെ നീ വീട്ടിൽ പോയിരുന്നു, അതാ എനിക്ക് ഏറ്റവും നല്ലത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവൻ ഈ മസല വെച്ച് ഭയങ്കര അമൽ ചെയ്യല, കാരണം അതൊക്കെ അവനറിയാം. ഇമാം റുക്കുയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വേഗം വന്ന് കൈകെട്ടി റുക്കുയിൽ ഇമാമ് നിൽക്കുമ്പോൾ, ഇമാം ഏത്തദാനിലേക്ക് എഴുന്നേക്കുന്നതിന് മുമ്പായിട്ട് ഓടി വന്ന് കൈകെട്ടി റുക്കുയിലെത്തി ഒരു പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അദീമ ബിഹംദി പറഞ്ഞാൽ തന്നെ ആ റക്അത്ത് കിട്ടി എന്നുള്ള കാര്യമൊക്കെ അവനറിയാം. അതൊക്കെ അവൻ പഠിച്ചു, അതൊക്കെ ആ ജീവിതത്തെ അമൽ ചെയ്യും ചെയ്യും. അത്തഹിയാത്തിലിരിക്കുന്ന സമയത്ത് ഓടി വന്നിട്ട് വേഗം കൈകെട്ടിയിട്ട് അത്തഹിയാത്തിലോട് വേഗം വന്നിരുന്നാൽ ആ ജമാഅത്ത് കിട്ടി, ആ മസ്ലയെ അവൻ അമൽ ചെയ്യും. ഇതൊക്കെ ചെറുപ്പക്കാർ ചെയ്യുന്നതാണ്. പക്ഷെ നേരത്തെ വന്ന് കൈകെട്ടിത്തരുന്ന പരിപാടിയില്ല. ഒരാളങ്ങനെ നേരത്തെ വന്ന് കൈകെട്ടി ഫാത്തിഹ ഓതാൻ വിട്ടുപോയി, അശ്രദ്ധനായി നിന്നതാണ്. ഇമാമ റുക്കുഅ് ചെയ്യുന്ന സമയത്താണ് ഇവൻ ഓർത്തുള്ളത് ഫാത്തിഹ, അല്ലെങ്കിൽ സൂറത്ത് പോകുന്ന സമയത്താണ് ഇവൻ ചിന്തിച്ചത് ഫാത്തിഹ ഓതിയില്ലല്ലോ. അങ്ങനെ ഇവൻ ഫാത്തിഹ ഓതാൻ തുടങ്ങി. ഇപ്പൊ ഇമാമ നേരെ അങ്ങോട്ട് പോയി റുക്കുഅയിലേക്ക് പോയി.
റുക്കുവിൽ നിന്ന് ഇമാമ സമിയല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു, ഏറ്റുദാരിൽ വന്നു. അപ്പോഴും എന്റെ ഫാത്തിഹ തീർന്നിട്ടില്ല, അങ്ങനെ സങ്കല്പിക്കും. ഇമാമ സുജൂദിലേക്ക് വന്നു. അപ്പൊ റുക്കുഉ, ഏത്തിദാല്, സുജൂദ് മൂന്ന് ഫർളായി. ഇമാം മൂന്നാമത്തെ ഫർളാണ്. ആ മൂന്നാമത്തെ ഫർളിൽ നിന്ന് ഇമാമ് ഇടയിലെ ഇരുത്തത്തിലേക്ക് ഇരിക്കുന്നതിന് മുമ്പ് ഇവന്റെ ഫാത്തിഹ ഓതിയിട്ട് ഇവൻ റുക്കുഉയിലേക്ക് ചെല്ലാം. ഇവന്റെ തുടർച്ച സഹിയാവും, പിന്നെയും ബിന്ദം പാടില്ല, തുടർച്ച പോകും. കാരണം ഉണ്ടെങ്കിലാണ് വെറുതെ ബിന്ദം പാടില്ല. അപ്പൊ അത്രത്തോളം ഇമാമിനെ തൊട്ട് പിന്തിയത് കൊണ്ട് പ്രശ്നമില്ല, നിസ്കാരത്തിന് കോട്ടം വരൂല എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. മുന്തം പാടില്ല, പക്ഷെ നമ്മളെ ചെറുപ്പക്കാരൊക്കെ മുന്തലാണ്, എല്ലാരും മുന്തലാണ്. ഞാൻ വെറുതെ പറയില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വളരെ ശ്രദ്ധിക്കണം. മുന്തം പാടില്ല, ഇമാമിനേക്കാൾ മുമ്പ് ചാടിക്കിടക്ക, റുക്കു പോവുക, ഇതാലു പോവുക, സുജൂദി പരുക, ശ്രദ്ധിക്കണം. ഒരൊറ്റ ഫർദ് കൊണ്ട് മുന്തിയാൽ നമസ്കാരം പാത്തില്ല, അല്ലാഹു കാത്തിരിച്ചിരിക്കട്ടെ. മുന്തം പാടില്ല, നിസ്കാരത്തിൽ ശ്രദ്ധിക്കണം. എന്തിനത്ര ധൃതി? ഇമാം റുക്കുവിലേക്ക് പോയിട്ട് നമ്മൾ പതുക്കെ അങ്ങോട്ട് ഇമാം റുക്കുവിൽ ചെന്നു എന്ന് ഉറപ്പായതിനു ശേഷം നമ്മൾ നേരെ റുക്കുവിലേക്ക് പോവുക. ഇമാം സമിയ അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു നിന്നതിന് ശേഷം നമ്മൾ സമിയ അല്ലാഹു ലിമൻ ഹമിദ പറയാൻ വരിക. ഇമാം സുജൂദിലേക്ക് ചെന്നു, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നീ ഓടണ്ട, ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലെത്തി. എത്തിയതിനു ശേഷം നീ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ മതി, അതാണ് നീ പറയുന്നത്, അതാണ് മസാല. അങ്ങനെ അങ്ങോട്ട് ചെയ്യാം, ഇമാം അങ്ങോട്ട് പരിപൂർണമായിട്ട് എത്തട്ടെ, എന്നിട്ട് നീ ഇവിടുന്ന് തുടങ്ങിയാൽ മതി, അതാണ് യഥാർത്ഥ പരിപൂർണമായ രീതി. അങ്ങനെ അമൽ ചെയ്യണം, ഇല്ലെങ്കിൽ തുടർച്ചകൾക്കൊക്കെ പാളിച്ചകൾ വരും. നമ്മൾ ധൃതി കാണിച്ചിട്ട് കാര്യമില്ല. ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് ഒരു മനുഷ്യൻ തലകുത്തി മറിയാണ്, ഒരു ചെറുപ്പക്കാരൻ. അവനെങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചുടാ, മുൻദുക്കം തുസല്ലി ഹാദിയ സലാ, ഈ കോലത്തിൽ നീ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മുൻദു അർബഈന സലാ, 40 കൊല്ലമായിട്ടാണ് ഈ കോലത്തിൽ നിസ്കരിക്കുന്നത്. ഇങ്ങനെയുണ്ട് കൊള്ളാവോ എന്ന് ചോദിച്ചു. തലകുത്തി മറിയാണ്, 40 കൊല്ലമായിട്ട്, 40 വർഷമായിട്ട് കേട്ടോ, ചിന്തിക്കണം. ഇതേ കോലത്തിൽ എങ്ങനെ ഈ നിസ്കാരാണെന്ന് പറഞ്ഞു, തലകുത്തി മറിയലാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ ഹുദൈഫ റളിയല്ലാഹു തആല അന്ന് പറഞ്ഞ ഒരു മറുപടി ഉണ്ട്. ആ മറുപടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീർന്നു. ഇന്നത്തോടെ അള്ളാഹു ഇന്നക്കാരെല്ലാം പോയെന്ന് മനസ്സിലാവും. അല്ലയോ സഹോദര ചെറുപ്പക്കാര, നീ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല. ഈ രീതിയിലാണ് നീ മരിക്കുന്നതെങ്കിൽ നീ തീർച്ചയായും മരിക്കുന്നത് മുത്തുനബിയുടെ ചര്യയല്ലാതെ ആണ്, അല്ലാഹു റസൂലിന്റെ ചര്യയിലല്ലാത്ത നിരക്കാണ്. അതുകൊണ്ട് ഗൗരവത്തിൽ ചിന്തിക്കണേ സഹോദരാ. 40 കൊല്ലമായിട്ട് നമസ്കരിക്കുന്നത് ഈ രീതിയിലാണെന്ന് പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല പറഞ്ഞത്, ഈ രീതിയിലാണ് നീ നിസ്കരിച്ചതെങ്കിൽ നിന്റെ നമസ്കാരം ഇതുവരെ കബൂലായിട്ടില്ല എന്ന് അല്ലാഹു റസൂലിന് പ്രിയപ്പെട്ട അനുയായി ഹുദൈഫ റളിയല്ലാഹു അൻഹു. പേടിക്കണേ സഹോദര, ആകെ നമുക്കുള്ള അമല്, നമ്മൾ കീർവാണം മുഴക്കുന്നത് ഞാൻ നിസ്കരിക്കുന്നവനാണ്, ഞാൻ നിസ്കരിക്കുന്നവനാണ്, നമസ്കാരത്തിന്റെ രൂപമാണ് ഈ പറയുന്നത്. നമസ്കാരത്തിൽ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, യുവാക്കളെ ശ്രദ്ധിക്കണേ, യുവതികളെ ശ്രദ്ധിക്കണേ. സ്പീഡിൽ നമസ്കരിച്ചിട്ട് പോകരുതേ. അല്ലാഹു റസൂൽ അങ്ങനെ നമസ്കരിച്ചിട്ട് പോകുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ലോകത്തിന്റെ നായകൻ പറഞ്ഞത്, തിൽക സ്വലാത്തുൽ മുനാഫിഖീ, അത് മുനാഫിഖായ മനുഷ്യന്റെ നമസ്കാരമാണ്, മുനാഫിഖായ വ്യക്തിയുടെ നമസ്കാരമാണ്. ഇന്നൽ മുനാഫിഖീന യുഖാദിഊനല്ലാഹ വഹുവ ഖാദിഊഹും വഇദാ ഖാമൂ ഇലാ സ്വലാ ഖാമൂ കുസാലാ യുറാഊനന്നാസ് വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കുകളുടെ ഐഡന്റിറ്റി പറയുകയാണ്, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, വളരെ കുറഞ്ഞ സമയം മാത്രമേയുള്ളൂ അവർ റബ്ബിനെ ഓർക്കുകയുള്ളൂ. ശരിയല്ലേ, ശരിയല്ലേ? ഇന്ന് നമ്മുടെ നമസ്കാരം എടുത്തു നോക്കണേ, പള്ളിയിൽ വന്നുകൊണ്ട് തലകുത്തി മറിയുകയാണ്, പെട്ടെന്ന് നമസ്കരിച്ചോടുകയാണ്, കുക്കറിലേക്ക് കിഴങ്ങിട്ടിട്ടുണ്ട്, അത് ഒരു
ഓഫീസിൽ അടിക്കുന്നതിന് മുമ്പ് വേഗം നമസ്കരിച്ചിട്ട് വരാൻ ഓടുന്ന ഉമ്മയാണ്. ഓരോഫീസിൽ അടിക്കുമ്പോഴും ചിന്ത, അല്ലാഹുവേ എന്റെ കിഴങ്ങ് വെന്തുടഞ്ഞു പോകുമോ, നമസ്കാരം ശരിയാകുമോ പെണ്ണേ, നമസ്കാരം ശരിയാകുമോ പെണ്ണേ. അടുപ്പിൽ കറി വെച്ചിട്ട് ആ കറിയുടെ നറുമണം നിസ്കരിക്കുന്ന മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ആസ്വദിച്ചിട്ട് എങ്ങനെ നമസ്കാരം പൂർത്തീകരിക്കുമെന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് നമസ്കരിച്ചിട്ട് ദിക്റില്ല ദുആയില്ല ഓടിയിറങ്ങുന്ന പെങ്ങളെ, നമസ്കാരം അസാധുവാണ്, നമസ്കാരം അസാധുവാണ്. എവിടെയാണ് ഖബൂലിയത്തുള്ളത്? പിന്നെന്തിന് നീ കുറ്റം പറയണം? ഞാൻ നിസ്കരിച്ചിട്ട് റബ്ബിനെ സ്വീകരിക്കുന്നില്ല, ഞാൻ ദുആയി ചെയ്തിട്ട് അല്ലാഹു എന്നെ കബൂലാക്കുന്നില്ല. നിന്റെ നമസ്കാരം ശരിയാണോ പെണ്ണേ? നിന്റെ ദുആ ശരിയാണോ പെണ്ണേ? നിന്റെ ദിക്ര് ശരിയാണോ പെണ്ണേ? നീയും ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. പുരുഷന്മാര് നിര്യാണിക്ക് മുകളിലേക്ക് വസ്ത്രം കയറ്റി വെക്കുമ്പോ, പെണ്ണേ പെണ്ണേ നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിര്യാണിക്ക് താഴോട്ട് ഒരു ചാണും വസ്ത്രം താഴ്ത്തണേ. അല്ലാഹുവിന്റെ റസൂൽ അനുയായികളോട് ഈ സംഭവം പറഞ്ഞപ്പോ ഒരു സഹാബി നബിയുടെ മജ്‌ലിസിൽ എഴുന്നേൽക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര് ഒട്ടകത്തിന്റെ പുറത്ത് കയറുന്നവരാണ്, ഒട്ടക കട്ടിലേക്ക് കാലെടുത്തു വെക്കുന്നവരാണ്. അങ്ങനെ കാലെടുത്തു വെക്കുന്ന സന്ദർഭത്തിൽ അവരുടെ കാലിന്റെ അടിഭാഗം ഒരു ചാണ് വസ്ത്രം താഴ്ത്തിയിട്ടാലും അന്യ പുരുഷന്മാര് കാണാൻ ചാൻസ് ഉണ്ട് എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുകയാണ്, ഒരു ചാൺ വസ്ത്രമിട്ടാൽ ഏണിപ്പടിയിലേക്ക് കയറുമ്പോ, കോണിയിലേക്ക് കയറുമ്പോ, ഒട്ടകത്തിന്റെ പുറത്തേക്ക് കയറുമ്പോ, പൊക്കമുള്ള സ്ഥലത്തേക്ക് പെണ്ണെ നീ കാലെടുത്ത് വെക്കുമ്പോ നിന്റെ കാലിന്റെ അടിഭാഗം അന്യ പുരുഷന്മാര് കാണാൻ ചാൻസ് ഉണ്ട് എങ്കിൽ ഒരു മുഴം കൂടി താഴ്ത്തിയിരണേ എന്ന് ഹബീബ് റസൂലുള്ളാഹി. എന്നാലും അന്യരാകുന്ന പരപുരുഷന്മാരുടെ മുന്നിൽ നിന്റെ ശരീരത്തിന്റെ ഉടയാടകൾ, ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങൾ കാണിക്കൽ നിനക്ക് അനുവദനീയമല്ല. പരിശുദ്ധമായ ഖുർആൻ തന്നെ ഉറപ്പെടുത്തിയില്ലയോ, യാ അയ്യുഹ നബിയോ ഖുല്ലി അസ്വാജിക്, നബിയേ തങ്ങള് തങ്ങളുടെ ഭാര്യമാരോടൊന്ന് ഉപദേശിക്കണേ, ഒബനാതിക തങ്ങളുടെ പെൺമക്കളോട് തങ്ങളൊന്ന് പറയണേ. വനിസായിൽ ലോകത്തുള്ള മുസ്ലിം ഉമ്മമാരോട്, മുസ്ലിം അംഗമാരോട് പറയണേ, യുദിനീന അലൈഹിന് ജലാബീബിഹിന് ബുർഖ ധരിക്കണേ മുഖമക്കന ധരിക്കണേ. അന്യരാകുന്ന പരപുരുഷന്മാരുടെ മുന്നിൽ പെണ്ണേ നിന്റെ ശരീരത്തിലെ തലമുടി മുതൽ കാലിന്റെ നഖം വരെ ഔറത്താണ്, ഔറത്താണ്. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, അൽ മറഅത്തു കുല്ലുഹാ ഔറ, ഒരു പെണ്ണിന്റെ ശരീരം മുഴുവനും അന്യ പുരുഷന്റെ മുന്നിൽ നഗ്നതയാണ്, നഗ്നതയാണ്. സ്വന്തം ഭർത്താവിന്റെ മുന്നിൽ നിനക്ക് ശരീരത്തിന്റെ സർവ്വ അവയവങ്ങളും കാണിക്കൽ അനുവദനീയമാണ്. പക്ഷെ അന്യരാകുന്ന പരപുരുഷന്മാരുടെ മുന്നിൽ ഓട്ടോ ഡ്രൈവർ, നിന്റെ മക്കളെ വിളിക്കാൻ വരുന്ന ഓട്ടോ ഡ്രൈവർ നിനക്കന്യനാണ്, നിന്റെ മക്കളെ വിളിക്കാൻ വരുന്ന സ്കൂളിന്റെ ബസ് ഡ്രൈവർ ക്ലീനർ നിനക്കന്യനാണ്, നീ ബസ്സിലേക്ക് കയറുമ്പോ ഓരത്ത് നിൽക്കുന്ന ക്ലീനർ നിനക്കന്യനാണ്, അവൻ കണ്ണ് കാണിക്കുമ്പോ അവനോടൊപ്പം ചിരിച്ചുകൊണ്ട് പെങ്ങളെ, യുവതികളാകുന്ന സഹോദരിമാരെ, 16, 17, 18, 20, 22 വയസ്സുള്ള സഹോദരിമാരില്ലയോ, ഇന്ന് എത്രയോ ചെറുപ്പക്കാരോടൊപ്പം ഒളിച്ചോടുന്നത് കണ്ടില്ലയോ. അല്ലാഹുവേ കാത്തിരക്ഷിക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. ശരീരം മുഴുവൻ മറക്കണം, അതൊക്കെ മറക്കുന്നുണ്ട് ഉസ്താദെ, അതൊക്കെ മറക്കും. എന്തെങ്കിലും പെണ്ണുകേസിൽ പിടിക്കുമ്പോ, ഇല്ലെങ്കിൽ വിഷയത്തിലൊക്കെ പിടിക്കുമ്പോ, വിചാരത്തിലൊക്കെ പിടിക്കുമ്പോഴത്തേക്കും പതുക്കെ മറച്ചോണ്ട്, ഒന്ന് ലൈറ്റ് ഒന്ന് അടുപ്പിക്കല്ലേ, അതിനുമ്പെല്ലാം കാണിച്ചോണ്ട് നടന്ന, ഇപ്പൊ പൊല്ലി സൂഫിയായി, എല്ലാം മറക്കട്ടെ. അല്ലാഹു കാക്കട്ടെ.